പ്രണാമം എല്ലാവർക്കും. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹനിരഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹനലളിത ശ്രീവിശാഖാനിം താം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചകൽപതരൂപേക്ഷ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവ് കി ജനന്ത് കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. നമുക്ക് നമ്മൾ ഒമ്പതാമത്തെ അധ്യായല്ലേ അതിൽ പറഞ്ഞു നിർത്തിയത് ഇത്രയാണെന്ന് എനിക്ക് എൻ്റെ ഓർമ്മ. അതായത് പൂമാലകൾ സ്വീകരിക്കാം അത് നമ്മൾ പറഞ്ഞു അല്ലേ? അവിടെ വെച്ച് നിർത്തിയില്ലേ നമ്മള്? അതിലെ സ്കന്ദപുരാണത്തിൽ ബ്രഹ്മാവ് നാരദനോട് പറയുന്ന അത് വിട്ടു, അത് പറഞ്ഞില്ലേ? ഇനി ഇവിടെ തൊട്ടല്ലേ പറഞ്ഞത്? സ്കന്ദപുരാണത്തിൽ ബ്രഹ്മാവിനോട് നാരദൻ പറയുന്നു എന്ന് പറഞ്ഞിട്ട് തുടങ്ങണം നമ്മൾ. ഓക്കെ, ശരി, താങ്ക് യു. ഹരേ കൃഷ്ണ. ഒരു പ്രത്യേകത ആണ് പറഞ്ഞത്. നമ്മളെ ഭഗവാന്റെ ഏതൊരു വസ്തുവും അത് അതീന്ദ്രാവസ്ഥയിലേക്ക് കടക്കുമെന്ന് പറയുന്നതാണ്. അതിൽ മെയിനായിട്ട് ഒന്ന് പൂമാലകൾ സ്വീകരിക്കേണ്ട കാര്യങ്ങൾ, അത് ഭാഗവതത്തിൽ പറയുന്ന കാര്യമാണ്. അതാണ് അതിൽ ഒന്നാമത്തെ കാര്യം പറയണം. പിന്നെ അതിൽ തന്നെ പറഞ്ഞാണ് സ്കന്ദപുരാണത്തിൽ ബ്രഹ്മാവ് നാരദനോട് പറയുന്നു, നേരത്തെ കൃഷ്ണൻ അണിഞ്ഞിരിക്കുന്ന പൂമാല കഴുത്തിൽ അണിയുന്നവൻ എല്ലാത്തരം രോഗങ്ങളിൽ നിന്നും അതുപോലെ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തനായി ക്രമേണ മാലിന്യങ്ങളിൽ നിന്ന് മോചനം തേടുന്നു. ഭഗവാൻ അണിഞ്ഞിരിക്കുന്ന എന്തും അതീന്ദ്ര അവസ്ഥയിലേക്ക് എത്തും എന്ന് ഒന്നും കൂടെ സ്കന്ദപുരാണത്തിൽ ഉറപ്പിച്ചു പറയുന്ന ആ വാക്യങ്ങളാണ് ഇതിൽ കൂടെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത്രയും ഇമ്പോർട്ടൻസ് ആണ് ഭഗവാൻ അണിഞ്ഞത് ഏതൊരു വസ്തുവും എന്നാ പറയുന്നത്. അതേപോലെ തന്നെ അടുത്തത് പറഞ്ഞ വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം വെക്കൽ അല്ലെ. വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം വെക്കുന്നതിന്റെ പ്രാധാന്യത്തെ ദാപര മഹാത്മ്യങ്ങളിൽ കൃഷ്ണൻ പറയുന്നുണ്ട്. അശ്വത്മല അവസ്ഥയിൽ ആൾ എന്റെ മുന്നിൽ നൃത്തം വെക്കുമ്പോൾ ഭക്തി പ്രശ്നത്താൽ പരമാനന്ദം അനുഭവിക്കുന്നവൻ, അതിന്റെ ബാഹ്യ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നവൻ, സഹസ്രാമങ്ങളെ കുമിഞ്ഞുകൂടിയിട്ടുള്ള പാപങ്ങളെ മുഴുവൻ എരിച്ചു കളയാൻ കഴിവുള്ളവനായിത്തീരുന്നു. അതാണ് നമ്മൾ ഇസ്കോൺ ക്ഷേത്രത്തിൽ ശ്രദ്ധിച്ചാൽ അറിയല്ലേ മെയിനായിട്ട്. കാരണം എല്ലാവരും നൃത്തം വെക്കുക അല്ലെ ഭഗവാന്റെ കീർത്തനങ്ങൾ ചെല്ലുമ്പോഴൊക്കെ. അത് ഈ അവസ്ഥയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ എന്ന് വെച്ചാൽ നമ്മളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള പാപങ്ങളെ കരിയിച്ചു കളയാനുള്ള ശക്തി നമ്മൾ ഭഗവാനോട് നൃത്തം വെക്കും. നമുക്കറിയാം അങ്ങനെ നൃത്തം വെക്കുമ്പോൾ ഭഗവാനും രാധാറാണിയും കൂടി ഉണ്ടല്ലോ ആ സമയത്ത്. കാരണം നമ്മൾ അവരെ കൂടെ നൃത്തം വെക്കുന്നുള്ള ഒരു സങ്കല്പമാണ് ശരിക്കും അവിടെ നടക്കുന്നത്. കാരണം ഒരു പരമാനന്ദം നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും ഇങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ വിഗ്രഹത്തിന് മുന്നിൽ പ്രദക്ഷിണം വെക്കുമ്പോൾ. കാരണം എല്ലാവരും ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ ചെയ്തു പോകും. അപ്പൊ അതാണ് പറഞ്ഞത് നമ്മൾ ഭക്തിയിൽ സത്സംഗത്തിന് അല്ലെങ്കിൽ സാധുസംഗത്തിനൊക്കെ ഇമ്പോർട്ടൻസ് പറയുന്നതാണ്. പിന്നെ അടുത്തത് എന്താണ്? നാരദൻ ഇങ്ങനെ ഉറപ്പിച്ചു പറയുന്നു, പരമാനത്തിന്റെ ബാഹ്യ പ്രകടനമായി വിഗ്രഹത്തിന് മുന്നിൽ കൈകൊട്ടിക്കൊണ്ട് നൃത്തം ചെയ്യുന്നവരെ ശരീരത്തിൽ നിന്നും പാപകർമ്മങ്ങളുടെ പക്ഷികൾ മുഴുവൻ അന്തരീക്ഷത്തിലേക്ക് പറന്നുയർന്നു പോയിക്കൊള്ളും. അപ്പൊ വീണ്ടും പറയാണ്,
കാരണം നാരദൻ പറയണതാണ്. കാരണം നമ്മൾ സാധാരണ കൈ കൊട്ടിട്ടൊക്കെയാണ് അല്ലെ ഭഗവാന് പ്രാർത്ഥിക്കുക, പല ഇതൊക്കെ ചെയ്യുക. അപ്പൊ എന്താണ് കൈ കൊട്ടുമ്പോൾ അതേപോലെ തന്നെ നമ്മളെ പാപകർമ്മങ്ങൾ, പക്ഷികൾ പറന്നു പോണ പോലെ തന്നെ നമ്മളെ പാപകർമ്മങ്ങൾ തീരുന്ന പറയണത്. കൈകൊട്ടിയാൽ പക്ഷികൾ കൂട്ടം കൂട്ടം പറക്കുമല്ലോ, അതുപോലെ ശരീരത്തിലിരിക്കുന്ന പാപത്തിന്റെ പക്ഷികളെ മുഴുവനും കൃഷ്ണ വിഗ്രഹത്തിന് മുന്നിൽ കൈകൊട്ടി നൃത്തം ചെയ്യുന്നതിലൂടെ പറപ്പിച്ച് കളയാം. അപ്പൊ അതിന്റെ ഇമ്പോർട്ടൻസ് ആണ് അത് പറയുന്നത്. കാരണം നമ്മള് ഭഗവാന്റെ മുന്നിൽ നൃത്തം ചെയ്യണം, പാട്ടുകൾ പാടണം, കൈകൊട്ടണം എന്നൊക്കെ പറഞ്ഞു തരാണ്. കാരണം എന്താണ്, ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ ജനറലായിട്ട് നമ്മളെ രീതിയിൽ ചിന്തിക്കുമ്പോൾ നമുക്കറിയാം അതിൽ ഭക്തിയിലേക്ക് ഭക്തി നമ്മൾ ഉയർത്തിക്കൊണ്ടിരിക്കണം. എല്ലാവരും ഒരേ രീതിയിൽ ചെയ്യുമ്പോഴും നമ്മൾ ചെയ്യുമ്പോഴും നമ്മളും ഭക്തനായിക്കൊണ്ടിരിക്കും. അപ്പൊ അതിന്റെ വേറെ ലെവലിൽ പറഞ്ഞു തരുന്ന മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ അങ്ങനെ കൈകൊട്ടുമ്പോൾ അനേകം പക്ഷിക്കൂട്ടങ്ങളെ പറപ്പിക്കാമല്ലോ. പക്ഷിക്കൂട്ടങ്ങൾ പറഞ്ഞത് പോലെ തന്നെയാണ്. കാരണം എന്താണ്, ഭഗവാന്റെ കാര്യങ്ങളാണ് ചെയ്യുന്നത്. നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മളിലുള്ള പാപകർമ്മങ്ങൾ മാറും. അത് വേറെ ഒരു സംഗതി. അപ്പൊ ആ ഒരു രണ്ട് മീനിങ് അതിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ വിഗ്രഹത്തിന് മുന്നിൽ ആദരപൂർവ്വം പ്രണമിക്കല്, വിഗ്രഹത്തിന് മുന്നിൽ പ്രണാമം നടത്തി ആദരവ് പ്രകടിപ്പിക്കുന്നതിനെ കുറിച്ച് നാരദീയ പുരാണത്തിൽ ഒരു പ്രസ്താവമുണ്ട്. അപ്പൊ എന്തുകൊണ്ട് രൂപഗോസ്വാമി എല്ലാ ഗ്രന്ഥങ്ങളും, പ്രത്യേകിച്ച് പുരാണങ്ങള്, ഉപനിഷത്തുകള്, ഇതിന്നൊക്കെ ഓരോന്ന് എടുത്തെടുത്ത് നമുക്ക് പറഞ്ഞു തരാൻ ഇന്ന ഗ്രന്ഥത്തിൽ ഇന്നതുണ്ട്. ഇവിടെ നിന്ന് നാരദീയ പുരാണം. അപ്പൊ നമുക്കറിയാം 18 പുരാണങ്ങൾ, 18 ഉപപുരാണങ്ങൾ ഉള്ളത് ജനറൽ ആയിട്ട് പറയുമ്പോ. അപ്പൊ ആ 18 പുരാണങ്ങളിൽ തന്നെ അതിലെ ഒരേ പുരാണങ്ങൾ എടുത്തിട്ട് ഓരോന്ന് പറഞ്ഞാണ്. നാരദീയ പുരാണത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്: മഹായജ്ഞം നടത്തുന്നവനും ഭഗവാന്റെ മുന്നിൽ ആദരവോടെ പ്രണാമം നടത്തുന്നവനും ഒരേപോലെയുള്ളവരാണെന്ന് പറഞ്ഞുകൂടാ. യജ്ഞകർമ്മങ്ങളിൽ നേടുന്ന സത്ഫലങ്ങൾ താൽക്കാലികമാണ്. അതുവഴി നേടുന്ന പുണ്യം ക്ഷയിക്കുന്നോടാൻ വീണ്ടും ഈ ഭൂമിയിൽ ജനിക്കേണ്ടി വരും. എന്നാൽ വിഗ്രഹത്തിന് മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ച് ഒരിക്കലും ഭൂലോകത്തിലേക്ക് ആദരിച്ചവനെ ഒരിക്കലും ഭൂലോകത്തിലേക്ക് മടങ്ങി വരേണ്ടില്ല. അവൻ നേരെ കൃഷ്ണധാമത്തിലേക്ക് എത്തും. അപ്പൊ ഭഗവാന് പ്രണാമം അർപ്പിക്കുന്നതിന്റെ പ്രാധാന്യം പറഞ്ഞു തരാണ് രൂപഗോസ്വാമി. കാരണം എന്താണ്, നാരദീയ പുരാണത്തിന്റെ കോട്ടിങ് എടുത്തിട്ട് എന്താ പറയുന്നത്, മഹായജ്ഞം നടത്തുന്ന മഹായോഗിവര്യന്മാരൊക്കെ ഉണ്ടല്ലേ, അവർക്ക് മാക്സിമം എവിടെ വരെ എത്താമെന്ന് പറയുന്നത്, അവര് ഉന്നത ലോകങ്ങളിലേക്ക് എത്താം. പക്ഷെ എന്താണ്, ക്ഷീണപുണ്യം അർത്ഥലോകം എന്ന് പറഞ്ഞ പോലെ വീണ്ടും താഴത്തേക്ക് വരും. പക്ഷെ ഭഗവാന്റെ മുന്നിലാണ് നമ്മൾ ഭഗവാനെയാണ് പ്രണമിക്കെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ഭൂലോകത്തിലേക്ക് തന്നെ തിരിച്ചു വരേണ്ടി വരില്ല എന്ന് നാരദ പുരാണത്തില് പറയുന്നുണ്ട്. അത്ര ഇമ്പോർട്ടൻസ് ആണ് പ്രണാമത്തിനെന്ന് പറയാണ്. എഴുന്നേറ്റ് നിന്ന് ഭഗവാനെ സ്വീകരിക്കാൻ, ഭഗവാന്റെ രഥയാത്ര വേളയിൽ എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തെ സ്വീകരിക്കുന്നവൻ എല്ലാ പാപങ്ങളും കഴുകിക്കളഞ്ഞ് ശുദ്ധ ശരീരമാകും എന്ന് ബ്രഹ്മാണ്ഡ പുരാണം പറയുന്നു. അപ്പൊ അവിടുത്തെ നാരദീയ പുരാണം, ഇത് ബ്രഹ്മാണ്ഡ പുരാണം അല്ലെ. നമ്മളിപ്പോ 10 പുരാണങ്ങളൊക്കെ കോട്ട് ചെയ്തിട്ടാണ്. അപ്പൊ നമ്മളതിന് പറയാം, നമുക്കിത് മുഴുവൻ പഠിച്ചു തീർക്കാനോ അതിന് കാര്യങ്ങൾ ഗ്രഹിക്കാനോ ഇല്ല. അപ്പൊ ആചാര്യന്മാര് അവര് നമുക്ക് കറക്റ്റായിട്ട് അതിൽ നിന്ന് എടുത്ത് ഓരോന്നോരോന്ന് ഇതിൽ ഇന്നത് പറഞ്ഞിട്ടുണ്ടോ, ഇന്ന് ഇതിൽ പറഞ്ഞിട്ടുണ്ടോ, നിങ്ങൾ ഇത് ചെയ്യൂ എന്ന് പറയുന്ന രീതിയാണ് ഇതൊക്കെ. അപ്പൊ എന്താണ്, അതുപോലെയാണ്. അപ്പൊ രഥയാത്ര വരുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് നിന്ന് ഭഗവാനെ സ്വീകരിക്കണം. ആ അവസ്ഥയിൽ നമ്മൾ മാറിയിരിക്കണം. ഇതൊക്കെ ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറയുന്നുണ്ട്. വിഗ്രഹത്തിൽ അനുഗമിക്കുക. സമാനമായ ഒരു പ്രസ്ഥാനം ഭവിഷ്യപുരാണത്തിൽ. അപ്പൊ ബ്രഹ്മാണ്ഡ പുരാണം, നാരദ പുരാണം, എത്ര പുരാണങ്ങളാണ് ഓരോ ശ്ലോകങ്ങളില് രൂപഗോസ്വാമി കോട്ട് ചെയ്യണം നമ്മൾ ശ്രദ്ധിച്ചേ. അപ്പൊ എന്താണ് ഇതിൽ പറഞ്ഞ, ഭവിഷ്യപുരാണത്തിൽ ഹീനഗുണത്തിൽ ജനിച്ചവനായാലും ഒരുവൻ ഭഗവാന്റെ രഥയാത്ര എഴുന്നള്ളിപ്പിൽ അതിന്റെ മുന്നിലോ പിന്നിലോ അതോടുകൂടി അനുയാത്ര ചെയ്താൽ അയാൾക്ക് വിഷ്ണുവിന്റെ സർവ്വ ഐശ്വര്യ സമൃദ്ധികളും ലഭിക്കും എന്ന് പറയുന്നു. അപ്പൊ എന്താണ്, ഹീന കുടുംബം അങ്ങനെ ഒന്നുമില്ല, കുലം ഒന്നുമില്ല. അത്ര ഇമ്പോർട്ടന്റ് ആണ് ഭഗവാന്റെ വിഗ്രഹത്തെ അനുഗമിക്കുക എന്നുള്ളത്. ചെന്ന് വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭഗവാന്റെ കൂടെ അങ്ങോട്ട് പോവാം. അപ്പൊ ആ അവസ്ഥ നമ്മൾ അത് ശരിക്കും അത് ഉള്ളിൽ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. കാരണം ഭഗവാൻ പോകണം, നമ്മൾ പോകണം. അപ്പൊ അതാണ് പറഞ്ഞത്. അതില് അവിടെ എത്തുമ്പോ അവിടെ ഹീനകുലത്തിൽ ജനിച്ചെന്നോ ഏത് വ്യക്തിയെന്നോ അത്ര ഇമ്പോർട്ടന്റ് ആണ് വിഗ്രഹത്തെ അനുഗമിക്കുക. അത് ഏതിലാ പറഞ്ഞിട്ടുള്ള, ഭവിഷ്യപുരാണത്തിൽ അത് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നത്. വിഷ്ണു ക്ഷേത്രമോ തീർത്ഥാടന കേന്ദ്രമോ സന്ദർശിക്കല്. അടുത്ത പറഞ്ഞു, വൃന്ദാവനം, മധുര, ദ്വാരക തുടങ്ങിയ തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നവർ വാഴ്ത്തപ്പെട്ടവരാണ്. ബൗദ്ധ്യാസ്യത്തിന്റെ മരുപ്രദേശങ്ങൾ താങ്ങാൻ ഇത്തരം യാത്രകൾ സഹായിക്കുന്നു എന്ന് പുരാണങ്ങൾ പറയുന്നു. കാരണം എന്ന് വെച്ചാൽ നമ്മൾ വേറൊരു ചിന്താഗതി തന്നെ നമുക്ക് മാറണം അല്ലെ. ക്ഷേത്രങ്ങൾ സന്ദർശിക്കുമ്പോൾ ഭൗതികതയിൽ നിന്ന് ആത്മീയതയിലേക്ക് നമ്മൾ തീയുമ്പോഴാണ് നമ്മൾ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക. ഏത് ലെവലിൽ ചിന്തിച്ചാൽ അതാണ് പറഞ്ഞത്, ബൗദ്ധ്യാസ്യത്തിന്റെ മരുപ്രദേശങ്ങൾ താങ്ങാൻ.
കാരണം ഭൗതികത എന്നുള്ള ചിന്താഗതിയിൽ നിന്ന് മാറുന്ന ആത്മീയമായിട്ടുള്ള ചിന്താഗതിയിലേക്ക് കടക്കുന്നതിനും കൂടി വേണ്ടിയാണ് നമ്മൾ എന്താണ് ഈ തീർത്ഥാടനങ്ങൾ നമ്മൾ ചെയ്യണം എന്ന് പറഞ്ഞു. എസ്പെഷ്യലി വൃന്ദാവനം, മധുര, ദ്വാരകായിട്ട് ഭഗവാനോടായിട്ട് ബന്ധപ്പെട്ടുള്ള സ്ഥലങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ സന്ദർശിച്ചിരിക്കണം. അത് പുരാണങ്ങളിൽ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഹരിഭക്തി സുധായതയം എന്ന് പറയുന്നു. കൃഷ്ണാവബോധത്തിൽ ഭക്തിയുദ്ധ സേവനത്തിൽ ഉത്തേജിതരായി വിഷ്ണു ക്ഷേത്രത്തിൽ കൃഷ്ണമൂർത്തിയെ ദർശിക്കാൻ പോകുന്നവർക്ക് പിന്നീട് ഒരിക്കലും അമ്മയുടെ ഗർഭമാകുന്ന കാരാഗ്രഹവാസം അനുഷ്ഠിക്കേണ്ടി വരില്ല. അപ്പൊ രണ്ടാമത് വീണ്ടും പറയാണ്, കാരണം എന്ന് വെച്ചാൽ വിഷ്ണു ക്ഷേത്രത്തിൽ ഭഗവാനെ ദർശിക്കുന്നവൻ, കാരണം അത്രയും ഇമ്പോർട്ടൻസ് ആണ് ക്ഷേത്രങ്ങളിൽ പോവാ, ക്ഷേത്രങ്ങളിൽ വിഷ്ണു ദർശനം എന്ന് പറഞ്ഞത്. നമ്മൾ അമ്മയുടെ ഗർഭഭാഗം കാരാഗ്രഹവാസം, അത് ശരിക്കും അമ്മയുടെ ഗർഭഭാഗം എന്ന് പറയുമ്പോൾ നമുക്ക് തോന്നിയാലും ശരിക്കും അത് കാരാഗ്രഹം തന്നെയാണ് അല്ലെ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനോ ഒന്നിനും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അത് വേറെ രീതിയിൽ പറഞ്ഞ് ചിന്തിച്ചു കഴിഞ്ഞാൽ ജനന മരണ ചക്രങ്ങളിലേക്ക് നമ്മൾ വരില്ല ഭഗവാനെ ക്ഷേത്രങ്ങളിൽ ദർശിച്ചാൽ എന്ന് പുരാണങ്ങൾ പറയുന്നു. പുരാണങ്ങളിലെ ഭക്തി സുധാദയം അത് നമുക്കറിയാം. അത് ആരും എഴുതിയിട്ടുള്ളത് ഓർമ്മയുണ്ടോ? സനാതന ഗോസ്വാമി അല്ലേ? സനാതന ഗോസ്വാമിയാണ് രചിച്ചിട്ടുള്ളത്. ഹരിഭക്തി വിലാസല്ലേ സനാതന ഗോസ്വാമി എഴുതിയിട്ടുള്ളത്? ഇത് ഹരിഭക്തി സുധോദയം ഒന്നും തന്നെയല്ലേ? എനിക്കൊരു ചെറിയ സംശയം വന്നു, അതിന് ചോദിച്ചത്. അതെ, ഹരിഭക്തി വിലാസാണ് സനാതന ഗോസ്വാമി എഴുതിയിട്ടുള്ളത്. ഇത് അത്ര അറിയില്ല. എനിക്ക് രണ്ടും ഒരു കൺഫ്യൂഷൻ വന്നു. ഓക്കെ, എന്തായാലും ആചാര്യന്മാര് എഴുതിയിട്ടുള്ള ഗ്രന്ഥമാണ് തീർച്ചയായിട്ടും. നമ്മൾ പ്രത്യേകിച്ച് വൈഷ്ണവ ആചാര്യന്മാരുടെ ഒരു ഗ്രന്ഥമാണ് അത്. അപ്പൊ അതിലും ക്ലിയർ ആയിട്ട് പറയുന്നത് എന്താണ്? കാരണം എന്ന് വെച്ചാൽ ഭഗവാന്റെ ദർശനം അത്ര ഇമ്പോർട്ടൻസ് ആണെന്ന് പറയുന്നത്. പെറ്റി വീഴുന്ന നിമിഷത്തിൽ തന്നെ ഗർഭപാത്രത്തിലെ ജീവിതകാലത്തെ പ്രയാസങ്ങൾ മുഴുവനും ബദ്ധാത്മാക്കൾ മറന്നു പോകുന്നു. എന്തൊരു വേദനാകരവും ഭീമാകരവുമായ അനുഭവമാണ് അത്. ഈ അഭൗദ്യാവസ്ഥയിൽ നിന്ന് രക്ഷ നേടാൻ കൃഷ്ണാവബോധത്തെ വിഷ്ണു ക്ഷേത്രം ദർശിക്കാനാണ് ഉപദേശം. ഭൗതിക ജന്മം എന്ന കപടാവസ്ഥയിൽ നിന്ന് വളരെ വേഗം പ്രാപിക്കാൻ ഇതാണ് ഏകമാർഗം. അപ്പൊ നമ്മൾ എന്താണ്, നമുക്കറിയാം ജനനം, നമുക്ക് ആ ഒരു ചിന്താഗതി ഉണ്ടല്ലേ. കാരണം ആ സമയത്ത് ഗർഭപാത്രത്തിലായിരിക്കുമ്പോൾ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ട് ശരിക്കും പറയുമ്പോ. കാരണം എന്ന് വെച്ചാൽ നമുക്കൊരു ജന്മം കിട്ടിക്കഴിഞ്ഞാൽ അത് ഭഗവത് സാക്ഷാത്കാരത്തിന് വേണ്ടിയായിരിക്കുന്നു. പക്ഷെ എന്താണ്, നമ്മൾ പുറത്തേക്ക് വരുന്നതോടുകൂടി നമ്മൾ ഇതൊക്കെ മറന്നു പോവാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഭൗതിക ലോകത്തിനായിട്ട് ഭൗതികമായിട്ട് ത്രികോണങ്ങളിൽ ബന്ധപ്പെടുകയും അതിനനുസരിച്ച് ജീവിതം കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിൽ നിന്ന് മാറ്റം വരാൻ വേണ്ടി വിഷ്ണു ക്ഷേത്രം അത് നമ്മൾ സന്ദർശിച്ചിരിക്കണം എന്ന് പറഞ്ഞു. ഭൗതിക ജന്മം എന്ന കപടാവസ്ഥയിൽ നിന്ന് വളരെ വേഗം പ്രാപിക്കാൻ അതാണ് മാർഗം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് പറഞ്ഞു വരുന്നത്? ഇത്രയുള്ളൂ. ആ ക്ഷേത്ര ദർശനം നമ്മൾ ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് നമ്മൾ കളയാൻ പാടില്ല. വിഷ്ണു ക്ഷേത്രത്തിന്റെ പ്രദക്ഷിണം വെക്കല്, വിഷ്ണു വിഗ്രഹത്തെ പ്രദക്ഷിണം വെക്കുന്നയാളിനെ ജനന മരണ പുനരാവർത്തി രൂപമായ പ്രദക്ഷിണ സഞ്ചാരം ഒഴിവാക്കാനാകും. ഇപ്പൊ ചുരുക്കി പറഞ്ഞത്രയുള്ളൂ ആ പ്രദക്ഷിണം. അപ്പൊ ഭഗവാനെ പ്രദക്ഷിണം വെക്കുമ്പോ നമ്മളെ പ്രദക്ഷിണം, അതായത് നമ്മൾ ഈ ജനന മരണങ്ങൾ നിൽക്കും. അതാണ് ആ പ്രദക്ഷിണത്തിന്റെ ഉദ്ദേശം എന്ന് ഹരിഭക്തി സുധോദയം പറയുന്നു. ഭക്തിയാസ്തിത്വം ഹേതുവാൻ ജനന മരണങ്ങളുടെ പുനരാവർത്തനപരമായ ചുറ്റിസഞ്ചാരം നടത്തുന്നു. ഇതിനൊരു പരിഹാരമാണ് ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന് വലം വയ്ക്കൽ. അപ്പൊ ക്ഷേത്രത്തിന്റെ വിഗ്രഹം വലം വെക്കുമ്പോൾ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജനന മരണ ചക്രങ്ങൾ കുറയാണ്. അതാണ് അതിന്റെ മീനിങ്. ശ്രാവണ മാസത്തിന്റെ തുടക്കം കൃഷ്ണബോധം പ്രചരിപ്പിക്കുന്നതിനായി ഊരി ചുറ്റി സഞ്ചരിക്കുക പതിവാക്കിയിട്ടുള്ള പുണ്യാത്മാക്കൾ ഈ 4 മാസങ്ങൾ എവിടെയെങ്കിലും സാധാരണ ഏതെങ്കിലും പുണ്യഭൂമിയിൽ താമസിക്കുന്നു. നമുക്കറിയാം ചതുർമാസ വ്രതം അല്ലെ. അപ്പൊ എന്താണ് ആ 4 മാസം അതിനു വേണ്ടി മാത്രം ഒഴിഞ്ഞു വെച്ചിട്ടുള്ളതാണ്. ശരിക്കും ആചാര്യന്മാരൊക്കെ അങ്ങനെയാണ് ജീവിതം കൊണ്ടുപോയിരുന്നത്. കാരണം അപ്പൊ അവരെന്താണ് ആ പുണ്യഭൂമിയിൽ, നമ്മൾ ഉദ്ദേശിച്ചപ്പോ ദ്വാരകയായാലും വൃന്ദാവനായാലും അങ്ങനത്തെ പുണ്യഭൂമിയിൽ അവർ ചെന്ന് താമസിച്ചിരിക്കും. ഏതെങ്കിലും പുണ്യഭൂമിയിൽ താമസിക്കുന്ന ഈ കാലയളവിൽ അനുഷ്ഠിക്കേണ്ട ചില സവിശേഷ കർമ്മ പരിപാടികളുണ്ട്. ഈ കാലയളവിൽ ദിവസം 4 തവണയെങ്കിലും വിഷ്ണു ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വെച്ചാൽ അത് പ്രപഞ്ചം മുഴുവൻ സഞ്ചയത്തിന് തുല്യമായി കണക്കാക്കുമെന്ന് സ്കന്ദ പുരാണം പറയുന്നു. അപ്പൊ ഈ 4 മാസം സാധാരണ പറഞ്ഞു, ഈ കാലയളവ് എന്ന് പറയുന്ന 4. അപ്പൊ ആ സമയത്ത് ഭഗവാനെ, അതായത് നമുക്കറിയാം ഒരേ സമയങ്ങളുണ്ട്. ഇപ്പൊ നമുക്ക് കാർത്തിക മാസം കഴിഞ്ഞല്ലേ, കാർത്തിക മാസത്തിന്റെ ഗുണം വേറെ, ചതുർമാസത്തിന്റെ ഗുണം വേറെ, ജന്മാഷ്ടമിയുടെ ഗുണം വേറെ. അങ്ങനെ ഓരോത്തിനും ഓരോ സമയങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ ഫലം കൂടുതൽ കിട്ടും. അതാണ് അതിന്റെ പ്രത്യേകത. നമ്മൾ സാധാരണ രീതിയിൽ ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും അന്നേ ദിവസങ്ങളിലുള്ള പ്രത്യേകത അല്ലെ. അതും നമ്മൾ ആ സമയത്ത് വ്രതങ്ങൾ എടുക്കുന്നതും മറ്റു കാര്യങ്ങളും തീർത്ഥാടനങ്ങൾ ചെയ്യുന്നതും പല കാര്യങ്ങൾ ചെയ്യണം. അന്ന് എന്താണ് അതിന്റെ ബെനിഫിറ്റ് നമുക്ക് കൂടുതലായിരിക്കും. ആത്മീയമായിട്ടുള്ള
ഒരു കാര്യം കൂടുതലായിട്ട് നടക്കുന്ന സമയങ്ങളാണ്. അപ്പൊ അതിൽ നമ്മൾ ഇൻവോൾവ് ആയിരിക്കണം. അതൊന്നും നമ്മൾ കളയാൻ പാടില്ല എന്ന് പറയുന്നത്. ഈ പ്രദക്ഷിണം വഴി ഒരുവൻ ഗംഗാ നദി ഒഴുകുന്ന നാട്ടിലെ പുണ്യസങ്കേതങ്ങൾ മുഴുവനും സന്ദർശിച്ചതിനായി കണക്കാക്കപ്പെടുന്നു. ചതുർമാസം അനുഷ്ഠാനത്തിന്റെ ഫലമായി ഒരുവൻ ഭക്തിയുത സേവനത്തിന്റെ വിധാനത്തിലേക്ക് അതിവേഗം ഉയർത്തപ്പെടും. അപ്പൊ അതാണ് ചതുർമാസ വ്രതത്തിന്റെ പ്രത്യേകതകളാണ്. ആ 4 മാസം പ്രത്യേകിച്ച് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ കൂടുതൽ ആ മാസത്തിന്റെ പ്രത്യേകതകളാണ് ആ സമയത്ത് നമുക്ക് ആത്മീയവിധാനത്തിലേക്ക് അതിവേഗം ഉയർത്തപ്പെടും എന്ന് പറയുന്നത്. പിന്നെ അർച്ചന, ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാമൂർത്തിയെ ആരാധിക്കലാണ് അർച്ചന. നമുക്കൊരു അർച്ചന എന്ന് പറഞ്ഞാൽ ഭഗവാൻ ആരാധിക്കുക, അത്രേ ഉള്ളൂ. ശരീരമല്ല, ആത്മാവാണ് താൻ എന്ന കാര്യം സ്വയം ആവർത്തിച്ചുറപ്പിക്കുകയാണ് ഇതിലൂടെ സാധിക്കുന്ന കാര്യം. കാരണം നമ്മൾ ഭഗവാനെ ആരാധിക്കുമ്പോൾ നമ്മൾ ശരീരം കൊണ്ടല്ലല്ലോ ആരാധിക്കുന്നത്. ഭക്തി എന്ന് പറഞ്ഞാൽ ആത്മാവിൽ നിന്ന് വരുന്നതാണ് അല്ലേ. അപ്പൊ ഞാൻ ശരീരമല്ല ആത്മാവെന്നുള്ള ചിന്താഗതി നമ്മളിലേക്ക് കൊണ്ടുവരാണ് അർച്ചന കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് തന്നെ. കൃഷ്ണന്റെ ഒറ്റ സുഹൃത്തായ സുദാമ ഒരു ബ്രാഹ്മണ ഗൃഹത്തിലേക്ക് പോകുന്ന വഴി തന്നോട് തന്നെ ഇങ്ങനെ മന്ത്രിച്ചതായി ശ്രീമദ് ഭാഗവതം പറയുന്നുണ്ട്. സ്വർഗീയ സമൃദ്ധി, മുക്തി, സർവ്വലോകാധിപത്യം, ഭൗതിക സുഖ സൗകര്യങ്ങൾ, യോഗസിദ്ധികൾ എന്നിവൻ കൃഷ്ണ ആരാധിക്കുന്ന എന്ന ഒറ്റ കർമ്മം കൊണ്ട് കൈവരുന്നതാണ്. അപ്പൊ ഭഗവാനെ ആരാധിക്കുമ്പോൾ നമുക്ക് ഇതെല്ലാതും കിട്ടും. നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർഗീയ സമൃദ്ധി കിട്ടാം, മുക്തി കിട്ടാം, സർവ്വലോകാധിപത്യം കിട്ടാം, ഭൗതിക സുഖ സമൃദ്ധികൾ, ഐശ്വര്യങ്ങൾ, യോഗസിദ്ധികൾ, ഇതൊക്കെ കൃഷ്ണ ആരാധിക്കുന്ന എന്ന ഒറ്റ കർമ്മം. കാരണം എന്താണ്? ഭഗവാനിൽ നിന്നാണ് ഇതെല്ലാതും. എല്ലാ ദേവതകൾക്കും കൊടുത്തിട്ടുണ്ട് ഓരോ ഡ്യൂട്ടീസ് അല്ലെ. അപ്പൊ നമ്മൾ നേരിട്ട് ഭഗവാനെ ആരാധിക്കുന്നുള്ളൂ. അപ്പൊ നമുക്ക് എന്താണ് ആഗ്രഹം? നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹമാണെന്ന് വെച്ചാൽ ഭഗവാൻ അത് ചെയ്തു തരും. അതാണ് ഭക്തിയുടെ ലെവലുകൾ മാത്രമേ ഉള്ളൂ. നമുക്ക് അൾട്ടിമേറ്റ് പ്യുവർ ഡിവോട്ടി എന്ന് പറയുമ്പോൾ ആ വ്യക്തി ഇതൊന്നും ആഗ്രഹിക്കില്ല, പരിപൂർണമായിട്ടുള്ള ഭക്തിയുത സേവനം തന്നെയാണ് ആഗ്രഹിക്കുള്ളൂ. അല്ല, നമ്മുടെ ഭക്തിയിൽ ഉയരുന്ന തലത്തിനനുസരിച്ച് നമുക്ക് പലതും ലഭിക്കും. സുദാമാവിന്റെ ഈ മന്ത്രത്തിന്റെ കാരണം ഇതാണ്. ഒരു ബ്രാഹ്മണ ഗൃഹത്തിൽ ചെന്ന് അല്പം ഭക്ഷണം ചോദിക്കാൻ കൃഷ്ണ ഒരിക്കൽ സുഹൃത്തായ സുദാമാവിനോട് പറഞ്ഞു. അവിടെ ബ്രാഹ്മണൻ ഒരു യജ്ഞം നടത്തുന്നതായിരുന്നു. കൃഷ്ണനും ബലരാമനും വല്ലാതെ വിശക്കുന്നതിനാൽ ഏതെങ്കിലും ഭക്ഷണം തരണമെന്ന് യാചിക്കാനാണ് കൃഷ്ണൻ സുദാമാവിനോട് പറഞ്ഞത്. ബ്രാഹ്മണൻ ഒന്നും കൊടുത്തില്ല. എന്നാൽ ബ്രാഹ്മണന്റെ ഭാര്യമാർ സ്വാദിഷ്ടമായ ഭക്ഷണ സാധനങ്ങൾ നേരെ കൃഷ്ണന്റെ അടുത്തേക്ക് ഓടി. ഈ രഹസ്യത്തിന്റെ ഇങ്ങനെ പറയുന്നു: ഈ ലോകത്ത് വിഷ്ണുവിനെ ആരാധന ഏർപ്പെട്ടിരിക്കുന്ന വളരെ വേഗം തന്നെ വൈകുണ്ഠ ലോകം എന്ന ദൈവരാജ്യത്തിൽ പരമാനന്ദം അനുഭവിക്കും. അപ്പൊ ഈ ഒരു കഥ പറഞ്ഞു വരുന്നത് മാത്രമേ ഉള്ളൂ. ആ കഥയിൽ ഇത്രേ ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സുദാമാവിനോട് പറയണ അല്ലെ, വിശക്കണം ആർക്ക്? ഭഗവാനും അതുപോലെ തന്നെ ബലരാമന് വിശക്കണ സമയത്ത് പറഞ്ഞു വിടാണ്. ആര്? സുദാമാവിനെ പറഞ്ഞു വിടണം. അപ്പൊ അവിടെ എന്താ? ബ്രാഹ്മണന്മാര് കൊടുത്തില്ല. അവർ യജ്ഞങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്ന ആയതുകൊണ്ട് അവര് കൊടുത്തില്ല. പക്ഷെ കറക്റ്റ് ആയിട്ടുള്ള ഭോക്താവ് എന്ന് പറഞ്ഞത് കറക്റ്റ് ആയിട്ട് ആർക്കറിയാം? അതാണ് പറഞ്ഞത്. ഭാര്യന്മാര് അവര് സ്വാദിഷ്ടമായിട്ട് ഭക്ഷണം കൊണ്ട് വേഗം ഭഗവാന്റെ അടുത്തേക്ക് ചെല്ലാണെന്ന് പറഞ്ഞത്. അപ്പൊ അതറിയുന്ന വ്യക്തികൾ അത് കറക്റ്റായിട്ട് ചെയ്യണം എന്ന് പറഞ്ഞു. നമുക്ക് ആ ആനന്ദം കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാനെ തന്നെ ആരാധിക്കാം. ഭഗവത് സേവനം ചെയ്യൽ വിഷ്ണു രഹസ്യത്തിൽ ഇങ്ങനെ പറയുന്നു: മഹാരാജാവ് പരിചാരകൻ എന്ന പോലെ ഭഗവാന് പരിചരണവും സേവനം നടത്തുന്നവൻ മരണാന്തരം കൃഷ്ണധാമത്തിലേക്ക് ഉയർത്തപ്പെടും. അപ്പൊ അതാണ് നമ്മള് ഭഗവാനെ നമ്മൾ കാണേണ്ടത് മഹാരാജാവിനെ പോലെയാണ്. നമ്മൾ ഭഗവാനെ കൂട്ടുകാരനോ വേറെ ലെവലിലൊന്നും കാണേണ്ട അവസ്ഥയിലേക്കൊന്നും നമ്മൾ ആയിട്ടില്ല. ജനറൽ ആയിട്ട് പറയുമ്പോ അതാണ് ഇത് പറയുന്നത്. നമ്മൾ കാണേണ്ടത് ഭഗവാനെ ഒരു മഹാരാജാവിനെ നമ്മൾ പരിചരിക്കണ പോലെ ആയിരിക്കണം നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യണം അല്ലെ. നമ്മൾ ഭഗവാന് വീശൊക്കെ കൊടുക്കും. എന്താണ് അത്? ഭഗവാനെ നമ്മൾ അതേ രീതിയിലാണ്, ഒരു രാജാവിനെ എങ്ങനെയാണ് നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത് അതേപോലെ തന്നെ ആയിരിക്കണം നമ്മൾ ഭഗവാനെ നമ്മൾ ചെയ്യേണ്ടത്. അതാണ് ആ സാന്തരസം എന്ന് പറഞ്ഞാൽ. ആ ലെവലിൽ തന്നെയാണ് നമ്മൾ പരിശീലനം. അതാണ് നമ്മളെ സാധന അല്ലെങ്കിൽ ഉപാസന എന്നൊക്കെ പറഞ്ഞ ആ ലെവലാണ്. അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ ഭാരതത്തിലെ ക്ഷേത്രങ്ങൾ രാജകൊട്ടാരം പോലെ തന്നെയാണ്. അവ സാധാരണ കെട്ടിടങ്ങൾ പോലെയല്ല. കാരണം വിഗ്രഹാരാധന നടത്തേണ്ടത് മഹാരാജാവിന്റെ പരിചാരകൻ ചെയ്യുന്ന പരിചരണം പോലെ ആയിരിക്കണം. ഏതാനും നിമിഷമെങ്കിലും ഭഗവാന്റെ ക്ഷേത്രത്തിൽ കഴിഞ്ഞുകൂടിയാൽ അയാൾക്ക് ഈശ്വരന്റെ സർവാധിശായിയായ രാജ്യം കൈവരും എന്ന് നാരദീയ പുരാണം പറയുന്നുണ്ട്. അപ്പൊ ആ ക്ഷേത്രം ഉണ്ടാകും. നമുക്കറിയാം മഹാക്ഷേത്രങ്ങളൊക്കെ, വലിയ ക്ഷേത്രങ്ങളൊക്കെ, രാജകൊട്ടാരത്തിന് വലിയ വലിയ ക്ഷേത്രങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലെ. അപ്പൊ അതിന്റെ കാരണം എന്താണ്? ഭഗവാനെ കാണേണ്ടത് രാജാവായിട്ട് തന്നെയാണ്.
അപ്പൊ രാജാവിന് എന്തൊക്കെ സുഖ സൗകര്യങ്ങൾ ഉണ്ടോ അതിനെ കൂടുതലായിട്ട് ഭഗവാന് ചെയ്തു കൊടുക്കണം. അതാണ് ക്ഷേത്രങ്ങളിലെ വലിപ്പം. ചില സമയത്ത് ചില വ്യക്തികൾ പറയും എന്തിനു ക്ഷേത്രത്തിന് ഇത്ര ദിവസം, ഭഗവാൻ എല്ലായിടത്തും ഒരേപോലെ അല്ല, ഭഗവാൻ ഇത് എന്തിനു വേണം എന്നൊക്കെ പറയും. അത് അവരുടെ സൈഡിൽ അവർ നടത്തിക്കോട്ടെ, അവരൊന്നും ചെയ്യണമെന്നില്ല, അത് അവരിഷ്ടം. അവരെ അടുത്തൊന്നും നമ്മൾ കൂടുതൽ തർക്കിക്കാനൊന്നും പോണ്ട. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് പെട്ടെന്നൊന്നും അവർ ആ ലെവലിലേക്കൊന്നും അവർ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റില്ല. നമ്മൾ തർക്കിക്കാനും ജയിക്കാനും നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ല. പക്ഷെ സത്യത്തിൽ എന്താ പറയുന്നത്, രാജാവിനെ പോലെ തന്നെ ആയിരിക്കണം നമ്മള് ഭഗവാനെയും ട്രീറ്റ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഒരു രാജാവിനേൽ കൂടുതൽ നമ്മള്, അതാണ് വലിയ വലിയ ക്ഷേത്രങ്ങള് പണിയുന്നതും അതിൽ വലിയ വലിയ ആരാധനകളും അതിന്റെ എല്ലാ ചിട്ടവട്ടങ്ങളും നോക്കിയാൽ അറിയാം അല്ലെ. ഭഗവാൻ ഇപ്പൊ ഇവിടെ 55 ഭോഗ് ഒക്കെ എന്തെങ്കിലും 56 ഭോഗുകൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കണം, ഭഗവാനെ സന്തോഷിപ്പിക്കുക. എല്ലാവരും ലക്ഷ്യം അത് മാത്രമേ ഉള്ളൂ. വലിയ ക്ഷേത്രങ്ങളായാലും പൂജാവിധികളൊക്കെ എന്താണ്, കീർത്തിക്കാണ്, എല്ലാവരും കീർത്തിക്കുകയാണ്. സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാരെങ്കിലും കീർത്തിക്കാൻ നമുക്ക് സന്തോഷം ഉണ്ടാവില്ലേ? അപ്പൊ ഭഗവാനെ കീർത്തിച്ച് ഭഗവാന് സന്തോഷം ഉണ്ടാവും. വളരെ സിമ്പിൾ കൺസെപ്റ്റ് അതൊക്കെ. കാരണം ഭഗവാന്റെ അംശം തന്നെയാണ് നമ്മള്. അപ്പൊ ആ ഒരു ലോജിക്ക് എടുത്തു കഴിഞ്ഞാലും കീർത്തിക്കുക. അത് അനന്തകോടി ബ്രഹ്മാണ്ഡ നായകനാണ്, അല്ലെങ്കിൽ അത്ര ഉന്നതനാണ് ഭഗവാന്റെ സ്ഥാനം. അപ്പൊ അതേ രീതിയിൽ ഭഗവാനെ നമ്മൾ ട്രീറ്റ് ചെയ്യണം. അതാണ്, അങ്ങനെ ട്രീറ്റ് ചെയ്യുമ്പോഴാണ് ഭഗവാൻ അതിന്റെ രീതിയിലുള്ള, എങ്ങനെയാണ് ഭഗവാനോട് ചെയ്യുന്നത് അതേപോലെ തന്നെയാണ് ഭഗവാൻ നമ്മളായിട്ട് കണക്ട് ആവുന്നത്. കാരണം ബാക്കിയൊക്കെ വേറെ. ഭഗവാൻ 2 ഡയറക്ഷൻ, വളരെ സിമ്പിൾ ആണ്. 2 ഡയറക്ഷൻ ഉണ്ട്. ഒന്ന് ഭഗവാന് എല്ലാവരുടെയും ഒരേപോലെയാണ്, പക്ഷെ ഭക്തനോട് സ്പെഷ്യാലിറ്റി ഉണ്ട്. ബാക്കി എല്ലാവരുടെയും ഒരേപോലെ ആയിരിക്കും, പക്ഷെ ഭക്തന് സ്പെഷ്യൽ ആയിട്ട് VIP ട്രീറ്റ്മെന്റ് നമ്മളെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഭക്തനാവാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു പറയുന്നത്. ശ്രീമദ് ഭാഗവതത്തിൽ മഹാരാജാവായ പൃഥ്വി പ്രജകളോട് പറയുന്നു, പതിതമായ ബദ്ധാത്മാക്കൾക്ക് മുക്തി കൊടുക്കുന്നതിന് യഥാർത്ഥ ഭഗവാൻ ശ്രീഹരിയാണ്. ദേവന്മാർക്ക് ഈ സിദ്ധി ഇല്ല, കാരണം അവരും ബദ്ധാത്മാക്കളാണ്. ഒരു ബദ്ധാത്മാവിന് മറ്റൊരു ബദ്ധാവിനെ മോചിപ്പിക്കാനാവില്ല. കൃഷ്ണനോ കൃഷ്ണന്റെ യഥാർത്ഥ പ്രതിനിധിക്ക് മാത്രമേ മുക്തി നൽകാനാവുള്ളൂ. അപ്പൊ ഒന്നും കൂടെ പറയണം, അത് ഭാഗവത് ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഭഗവാന് മാത്രമേ മുക്തി, അതാണ് നമ്മൾ മുകുന്ദൻ എന്ന് പറഞ്ഞത് സിമ്പിൾ ആയിട്ട്. അപ്പൊ നമ്മളെല്ലാവരും ബദ്ധാത്മാക്കളാണ്. അപ്പൊ അതേപോലെ തന്നെയാണ് ദേവന്മാരും. ദേവന്മാർക്ക് ആ സിദ്ധി ഇല്ല, മുക്തി കൊടുക്കാനുള്ള സിദ്ധി ദേവന്മാർക്ക് ഇല്ല. അപ്പൊ ഭഗവാന് മാത്രമേ അങ്ങനെ ബദ്ധാത്മാക്കളെ മോചിക്കാനുള്ള കഴിവുള്ളൂ. അതേപോലെ തന്നെ ഭഗവാന്റെ കൃഷ്ണന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധിക്കോ ഭഗവാൻ പറഞ്ഞിട്ടുള്ള വ്യക്തി, ആ വ്യക്തിക്ക് മാത്രമേ ആ മുക്തി തരാനുള്ള കഴിവ് ഉള്ളൂ എന്നാ പറയുന്നത്. അപ്പൊ നമ്മൾ മുക്തിയാണ് ആഗ്രഹിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനെ തന്നെ ആരാധിക്കണം. പാട്ടുപാടൽ, ഭഗവാനെ പ്രകീർത്തിച്ച് സ്തോത്രങ്ങൾ പാടുന്നതിനെ കുറിച്ച് ലിംഗപുരാണം, എത്ര പുരാണം സ്റ്റാർട്ടായി നോക്കിയ ലിംഗപുരാണത്തിൽ പ്രസ്താവമുണ്ട്. ഭഗവാന്റെ മഹിമയെ സ്തുതിച്ച് പാട്ട് പാടുന്ന ബ്രാഹ്മണൻ തീർച്ചയായും ഭഗവാന്റെ ലോകത്തിലേക്ക് ഉയർത്തപ്പെടും. ശിവപെരുമാളിന്റെ പ്രാർത്ഥനകൾ കൂടുതൽ ഭഗവാൻ ഇഷ്ടപ്പെടുന്നത് ഈ ഗാനങ്ങളാണ്. അപ്പൊ എന്താണ്, ശിവപെരുമാളിന്റെ പ്രാർത്ഥനയേക്കാൾ ഭഗവാൻ, അപ്പൊ ശിവപെരുമാൾ തന്നെ എന്താണ്, ഭഗവാന്റെ ഉത്തമ ഭക്തനാണ് അല്ലെ. ആ ശിവപെരുമാളിന്റെ തന്നെ പ്രാർത്ഥനയേക്കാൾ ഇഷ്ടപ്പെടുന്നത് ഭക്തരാണെന്ന് പറയുന്നു. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്, അത് നമുക്കൊരു ഉദാഹരണം പോലെ പറഞ്ഞു തരുന്നു. ഭക്തരെ അത്ര ഇഷ്ടമാണ് ഭഗവാനെ എന്നാണ് പറഞ്ഞു തരുന്നത്. അപ്പൊ ഇത് നമുക്ക് ലിംഗപുരാണത്തില്, അപ്പൊ എല്ലാ പുരാണങ്ങളും, അപ്പൊ ഇത്തരം തന്നെ പുരാണങ്ങൾ ശ്രദ്ധിച്ചാലും നമുക്ക് ജനറൽ ആയിട്ട് ഒരു കാര്യം വരെ ഏറ്റവും കൂടുതൽ എല്ലാ പുരാണത്തിലും, ജനറൽ ആയിട്ടുള്ള എല്ലാ പുരാണത്തിലും ഭഗവാന്റെ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ള ദേവത സങ്കല്പങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അൾട്ടിമേറ്റ് പറഞ്ഞു വന്നിട്ടുള്ളത് ഏതാണ്, ഭഗവാന്റെ കാര്യങ്ങൾ. നമ്മൾ ഇത്രയും സിമ്പിൾ ആയിട്ട് ചിന്തിച്ചാൽ മതി. വ്യാസദേവനാണ് 18 പുരാണങ്ങൾ രചിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ലാസ്റ്റ് രചിച്ചത് മഹാപുരാണായ ഭാഗവതാണ് അല്ലെ. അപ്പൊ ഭഗവാനെ പറ്റിയിട്ടാണ്. ബാക്കിയുള്ള അപ്പൊ സാധാരണ ജനറൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നത് അപ്പൊ ഏതാണ് ദേവി മഹാത്മ്യം, അതുപോലെ തന്നെ ശിവപുരാണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പുരാണങ്ങളില്ലേ. അപ്പൊ അതിൽ ഭഗവാൻ, അപ്പൊ എല്ലാ പുരാണങ്ങളും രചിച്ചത് ആരാണ്, വ്യാസദേവൻ. അപ്പൊ എന്താണ്, അതില് വ്യാസദേവൻ ശനി രചിക്കാതെ കോടീകരിക്കും ചെയ്തിട്ടുള്ള ജനറൽ ആയിട്ട് പറയുമ്പോ, എന്നിരുന്നാലും അൾട്ടിമേറ്റ് ഭാഗവതം, ശ്രീമദ് ഭാഗവതം രചിച്ചിട്ടുള്ളത് വ്യാസദേവൻ. അപ്പൊ എല്ലാതും കഴിഞ്ഞിട്ട് അതിലൊരു ആനന്ദം കിട്ടണില്ല എന്നുള്ള ചിന്താഗതിയിലാണ് പരിപൂർണമായിട്ട് ആനന്ദം കിട്ടാത്ത കാരണം കൊണ്ടാണ് ലാസ്റ്റ് ഭാഗവതം രചിക്കുന്നത് തന്നെ. അപ്പൊ ആ ഭാഗവതത്തിൽ പരിപൂർണ ഭഗവാനാണ്. ബാക്കിയുള്ളതിലോ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് കറക്റ്റ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതാണ് ലിംഗപുരാണത്തിനെ പറ്റി പറയുന്നത്. പിന്നെ സങ്കീർത്തനം, ലീലാവിലാസങ്ങൾ, ഗുണഗണങ്ങൾ, രൂപം തുടങ്ങിയവയെ കുറിച്ച് ഉറക്കെ പാടുമ്പോൾ അത് സങ്കീർത്തനമായി. സംഘം ചേർന്ന് ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതും സങ്കീർത്തനം എന്ന് പറയാറുണ്ട്. അപ്പൊ ഒന്നിച്ച് സങ്കീർത്തനം, കീർത്തിക്കാം. അതെന്താണ് പറയുന്നത്, നമ്മൾ കീർത്തനത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം അല്ലെ. നമ്മൾ ഒരു കാര്യം ഒറ്റയ്ക്ക് ചെയ്യണതും 10 പേരായിട്ടും ചെയ്യണതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇത് തന്നെ ഇതിലും അത് തന്നെയാണ്. ഒന്നിച്ച്
ഭഗവാനെ ആരാധിക്കുമ്പോ അതിന്റെ ഒരു പവർ വേറെ തന്നെയായിരിക്കും. അതിനാ സങ്കീർത്തനത്തിന് പ്രത്യേകത. സംഘം ചേർന്ന് സ്തുതിഗീതം പാടുന്ന സമ്പ്രദായത്തെ സംബന്ധിച്ച് വിഷ്ണു ധർമ്മം ഇങ്ങനെ പറയുന്നു: രാജൻ ജന്മജന്മാന്തരങ്ങൾ നിശ്ചയിച്ചിട്ട് കൂട്ടിയ പാപകർമ്മങ്ങളുടെ ഫലം മുഴുവനും വേരോടെ പിഴുത്ത് കളയത്തക്ക വിധത്തിൽ മംഗളദയമാണ് കൃഷ്ണൻ എന്ന പദം. അതൊരു വസ്തുതയാണ്. അപ്പൊ എന്താണ് ഭഗവാൻ കൃഷ്ണൻ എന്നുള്ള പദം തന്നെ എന്താണ്? നമ്മുടെ ഈ പാപസഞ്ചയങ്ങളെ കളയാനുള്ള സഞ്ചയിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ജന്മജന്മാന്തരങ്ങള് സഞ്ചയിക്കുക, കൂട്ടി കൊണ്ടുവന്നിട്ടുള്ളതാണ് അല്ലെ പല പാപകർമ്മങ്ങൾ. ഇത് മുഴുവൻ പിഴുത് കളയാനുള്ള ശക്തി ഭഗവാൻ എന്നുള്ള കൃഷ്ണ എന്നുള്ള പദത്തിന് തന്നെ ഉണ്ടെന്ന് പറയാണ് വിഷ്ണുധർമ്മത്തിൽ. അത്ര ഇമ്പോർട്ടന്റ് ആണ് കൃഷ്ണ എന്നുള്ള ശബ്ദം എന്ന് നമുക്ക് പറഞ്ഞു തരാണ്. കൃഷ്ണന്റെ തിരുനാമം ഒരിക്കൽ പറയുന്നവനെ അയാൾക്ക് ചെയ്തു കൂട്ടാൻ ആവുന്ന പാപക്കാൾ കൂടുതൽ പാപകർമ്മങ്ങൾ ബലം മുഴുവനും ഇല്ലായ്മ ചെയ്യാൻ കഴിയും. അതാണ് ഭഗവാന്റെ നാമത്തെ പറ്റി ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. നമ്മൾ ഇനി എന്തൊക്കെ പാപം ചെയ്യും, ആ ചെയ്യാൻ പോണ പാപത്തെ മുഴുവൻ, അതിന് പാപമുണ്ടോ ആ പാപം ചെയ്യാൻ പോണ പാപത്തെ അടക്കം എരിച്ചു കളയാനുള്ള ശക്തി എന്തുണ്ട്? ഭഗവാന്റെ തിരുനാമത്തിനുണ്ട് എന്ന് പറയുന്നത്. എന്നാൽ കൃഷ്ണൻ എന്ന ഒറ്റത്താണ് ഉച്ചരിക്കുമ്പോൾ തുടച്ചു നിൽക്കാനാവാത്ത പാപം ചെയ്യാൻ അയാൾക്ക് ആവില്ല. അതാണ് അതിന്റെ പ്രത്യേകത. കാരണം നമ്മൾ എത്ര പാപം ചെയ്യാം എന്നുള്ളൊരു കണക്കുണ്ടല്ലോ. എത്ര പാപം ചെയ്താലും കൃഷ്ണ എന്ന വാക്കുകൊണ്ട് അതിന്റെ അപ്പുറത്തേക്കുള്ള പാപം ഉണ്ടാവില്ല. കാരണം ഭഗവാന്റെ നാമം ജപിച്ചു കഴിഞ്ഞാൽ പാപം എന്നുള്ള ഒരു വസ്തുത തന്നെ നമ്മൾക്ക് ഉണ്ടാവില്ല. മഹാരാജാവായ പ്രഹ്ലാദൻ ഭഗവാനോട് ഭാഗവതത്തിൽ ഇങ്ങനെ പറയുന്നു: ഭഗവാനെ, നരസിംഹമൂർത്തെ, എന്നെ അങ്ങയുടെ ഭൃത്യനെ നിലയിലേക്ക് ഉയർത്താമെങ്കിൽ അങ്ങയുടെ ലീലാവിലാസങ്ങളെ കുറിച്ച് എനിക്ക് കേൾക്കാൻ കഴിയുമായിരുന്നു. അങ്ങാണ് പരമോന്നത സുഹൃത്ത്, ഏറ്റവും ആരാധികനായ മൂർത്തി. അങ്ങയുടെ ലീലാവിഹാരങ്ങൾ സർവശരിയാണ്. അവയെ കുറിച്ച് ശ്രവണം പോലും സ്വയം പാപകർമ്മങ്ങളെ നേരിടാൻ പര്യാപ്തമാണ്. ഇത് ആരോട്? പ്രഹ്ലാദൻ ഭഗവാനോട് തന്നെ പ്രാർത്ഥിക്കുകയാണ്, നരസിംഹഭഗവാനോട് അല്ലെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഒരു ഇത്രയും വലിയ മഹാരാജൻ തന്നെ എന്താണ് ഒരു വിനയം, അതാണ് ഏറ്റവും വേണ്ടത്. അപ്പൊ ഭക്തന്മാർക്ക് ഏറ്റവും വേണ്ടെന്ന് പറഞ്ഞാൽ വിനയ ഇതാ പറഞ്ഞു തരുന്നത്. അപ്പൊ എന്താണ് അപ്പൊ പ്രഹ്ലാദ് മഹാരാജ എന്താ പറയുന്നത്? എന്നെ അങ്ങയുടെ ഒരു ഭൃത്യനാക്കി എടുക്കാനാ പറയുന്നത്. എന്നെ ഏറ്റവും വലിയ ഒരു ഭൃത്യം നമുക്കറിയാം അല്ലെ, ആ അവസ്ഥയിലേക്ക് എന്നെ കൊണ്ടുവരണം എന്ന് പറയുന്നത്. അപ്പൊ പ്രഹ്ലാദ് മഹാരാജ് തന്നെ അങ്ങനെയാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് അതിലെന്തെന്ന് നമുക്ക് മനസ്സിലാക്കാം? ആ വിനയം. എത്ര ഭക്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ക്വാളിറ്റി വേണ്ടത് ആ വിനയത്തിലാണ്. നമ്മള് ചൈതന്യ മഹാപ്രഭു പറഞ്ഞ പോലെ ദാസാന ആ ഒരു മെന്റാലിറ്റി നമ്മളിലേക്ക് ഉണ്ടാക്കിയെടുക്കണം. അതിനു വേണ്ടിയാണ് പല കാര്യങ്ങളും നമ്മൾ സിമ്പിൾ ആയിട്ട് പറഞ്ഞ ഉപാസനകളൊക്കെ ചെയ്യണത് അതിനു വേണ്ടിയാണ്. ഫസ്റ്റ് സ്റ്റെപ്പാണ്. നമുക്കറിയാം, ആദ്യം നമ്മൾ വരുന്നത് ഉപാസന അല്ലെങ്കിൽ വൈദ്യഭക്തി എന്ന് പറയുന്നത് നമ്മൾ വരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഭാവഭക്തി, പിന്നെയാണ് നമ്മളെ പ്രേമഭക്തി വരുന്നത്. അപ്പൊ ഈ ഉപാസനകൾ ചെയ്യാത്തടത്തോളം കാലം നമുക്ക് ഭാവഭക്തിയും വരില്ല, പ്രേമഭക്തിയും വരില്ല. അപ്പൊ അത് നമ്മൾ ചെയ്യണം. അത് നമ്മുടെ ഒരു റൂൾസ് ആണ്. ആ റൂൾസ് നമ്മൾ ഫോളോ ചെയ്തിരിക്കണം. ഭഗവാന്റെ പ്രവർത്തികളെ കുറിച്ച് അനേകം ഗീതങ്ങളുണ്ട്. ഉദാഹരണത്തിന് ബ്രഹ്മാവ് പാടിയ ബ്രഹ്മസംഹിത, നാരദമുനിയുടെ നാരദ പഞ്ചരാത്രം, സുഖദേവ ഗോസ്വാമി പാടിയ ശ്രീമദ് ഭാഗവതം, ഇവയൊക്കെ പാടി കേൾപ്പിക്കുന്നതിനും ഭൗതിക മാലിന്യങ്ങളുടെ പിടിയിൽ നിന്ന് മുക്തനാവാൻ ഒരു പ്രയാസവുമില്ല. ഭഗവാനെ പറ്റി കീർത്തിച്ചിട്ടുള്ള പല കീർത്തനങ്ങളുണ്ട് അല്ലെ. അതിന് ഉദാഹരണമാണ് നാരദ പഞ്ചരാത്ര ആയാലും ബ്രഹ്മസംഹിത ആണെങ്കിലും ഭാഗവതാണെങ്കിലും അതൊക്കെ നമ്മൾ വായിക്കണം, കീർത്തിക്കണം എന്ന് പറഞ്ഞത്. അതിനാൽ ഈ പാപകർമ്മങ്ങൾ ഒന്നിനും ഞാൻ വകം വയ്ക്കുന്നില്ല. കാരണം അങ്ങയുടെ ലീലാവിലാസങ്ങളെ കുറിച്ചുള്ള ശ്രവണം കൊണ്ട് തന്നെ എനിക്ക് ഭൗതിക ആസക്തിയുടെ മാലിന്യങ്ങളിൽ നിന്ന് പുറത്തു കിടക്കാൻ സാധിക്കും. അപ്പൊ എനിക്ക് പാപമുണ്ടോ അല്ലെങ്കിൽ പുണ്യമുണ്ടോ എന്നൊരു ഭക്തൻ ചിന്തിക്കില്ല. കാരണം ഭഗവാന്റെ ആ ലീലാവിലാസങ്ങളുടെ ശ്രവണം മാത്രമായിരിക്കും ആ വ്യക്തിയുടെ ആഗ്രഹം. അപ്പൊ പിന്നെ ഭൗതിക മാലിന്യമൊക്കെ തന്നെത്താനെ പുറത്തു പോയിക്കോളും. അതാണ് അതിന്റെ പ്രത്യേകത. നമ്മളെ ഡ്യൂട്ടി ചെയ്യുക. നാരദമുനി ശിഷ്യനായ വ്യാസദേവനോട് പറയുന്ന ഈ ഭാഗം ഭാഗവതത്തിൽ ശ്രദ്ധിക്കുക. പ്രിയപ്പെട്ട വ്യാസൻ, അങ്ങൊരു കാര്യം മനസ്സിലാക്കണം. തപാനുഷ്ഠാനങ്ങൾ നടത്തുന്നവരും വേദം പഠിക്കുന്നവരും മഹായജ്ഞങ്ങൾ നടത്തുന്നവരും വേദസൂക്തങ്ങൾ പാടുന്നവരും അതീന്ദ്ര ജ്ഞാനത്തെക്കുറിച്ച് അഭിമുഖങ്ങൾ നടത്തുന്നവരും ധാർമ്മിക പ്രവർത്തനങ്ങൾ നടത്തുന്നവരും അവരവരുടെ സത്കർമ്മങ്ങൾ കൊണ്ട് ലക്ഷ്യമാക്കുന്നത് ഭഗവത് സങ്കല്പവും
ഭഗവത് സമ്പർക്കവും ഭഗവത് സങ്കീർത്തനവുമാണ് ജീവാത്മാവുടെ അത്യന്ത പ്രവർത്തനം നാമോച്ചാരണവും ഭഗവത് സങ്കീർത്തനവും ലക്ഷ്യമാക്കിയിട്ടുള്ളതാണെന്ന് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നു. അപ്പൊ വളരെ സിമ്പിൾ ആണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് പല രീതിയിലും, അതായത് തപാനിഷ്ടങ്ങൾ നടത്തുന്നവരുണ്ട്, വേദപഠനങ്ങൾ നടത്തുന്നവരുണ്ട്, അതീന്ദ്രാവസ്ഥ എന്താണെന്ന് ചിന്തിച്ച് അതിനെപ്പറ്റി അഭിമുഖങ്ങൾ നടത്തുന്നവരുണ്ട്, ധാർമ്മിക പ്രവർത്തനങ്ങൾ നടത്തുന്നവരുണ്ട്. ഇതൊക്കെ കൊണ്ട് എന്നാൽ കുറെ സൽക്കർമ്മങ്ങൾ നമുക്ക് കിട്ടും അല്ലെ, കുറെ കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷെ ഇതിന്റെ ഒക്കെ അൾട്ടിമേറ്റ് എന്ന് പറഞ്ഞത് ഇത് ഇനീഷ്യൽ സ്റ്റെപ്പുകളാണ്. ഫൈനൽ സ്റ്റെപ്പ് എന്ന് പറഞ്ഞത് എന്താണ്? ഭഗവത് സങ്കീർത്തനമാണ് എന്നാ പറഞ്ഞത്. ഇതൊക്കെ ചെയ്യുന്നത് എന്താണ്? ഭഗവത് സങ്കീർത്തനത്തിലേക്ക് അല്ലെങ്കിൽ ഭഗവാനിലേക്ക് അടുപ്പിക്കേണ്ട കാര്യങ്ങൾ മാത്രമുള്ളൂ. ഇത് മാത്രം ചെയ്തിരുന്നിട്ട് കാര്യം ഉണ്ടാവില്ല. ഇത് ചെയ്ത് നമ്മൾ മുന്നിലേക്ക് ഉയരണം. ജപം ഒരു മന്ത്രമോ സ്തുതിഗീതമോ നിശബ്ദം ചൊല്ലുന്നതിനാണ് ജപം എന്ന് പറയുന്നത്. നമ്മള് വളരെ നിശബ്ദമായിട്ട് പറയുന്നത്. അതേ മന്ത്രം തന്നെ ഉറക്കെ ചൊല്ലിയാൽ സങ്കീർത്തനമായി. ജപം തന്നെ നമുക്ക് 3 രീതി ജനറൽ ആയിട്ട് പറയാം. ഒന്ന് നമ്മൾ മനസ്സിൽ ചൊല്ലും, പിന്നെ ഒന്ന് നമുക്ക് മാത്രം കേൾക്കേണ്ടതായിട്ട് ചൊല്ലും, പിന്നെ നമ്മൾ മറ്റുള്ളവർക്കും കേൾക്കേണ്ടതായിട്ട് ചൊല്ലാം. അങ്ങനെ 3 രീതി നമുക്ക് പറയാം. അപ്പൊ നമ്മൾ സാധാരണ ജപം ചെയ്യേണ്ടത് നമ്മൾ സാധാരണ ഇപ്പൊ 16 മാല ജപിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് കേൾക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ നമ്മൾ ചെയ്യണം. മനസ്സിലല്ല ചെയ്യേണ്ടത്, നമ്മൾ കേൾക്കണം. അവിടെയാണ് നമ്മള് കീർത്തനം, അതായത് ശ്രവണ കീർത്തനം സ്മരണം എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ കടക്കാം. അപ്പൊ അങ്ങനെ അതേ മന്ത്രത്തിന് ഉറക്കെ ചൊല്ലിയ സങ്കീർത്തനമായി. ഉദാഹരണത്തിന് ഹരേ കൃഷ്ണ മഹാമന്ത്രം, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. അപ്പൊ അത് അവനവന് മാത്രം കേൾക്കുന്ന ഭാഗത്ത് ഉച്ചരിച്ചാൽ അത് ജപം. അതേ മന്ത്രം മറ്റുള്ളവർ കൂടി കേൾക്കാൻ പാകത്തിൽ ഉച്ചരിച്ച സങ്കീർത്തനം. മഹാമന്ത്രം കീർത്തനത്തിനും ജപത്തിനും ഒരേപോലെ ഉപയോഗിക്കും. ജപം നടത്തുന്നവൻ ജപിക്കുന്നവന് വ്യക്തിപരമായ ഗുണത്തിനാണ്, കേൾക്കുന്നവർക്കൊക്കെ ശ്രേയസിന് വേണ്ടിയിട്ടുള്ളതാണ് കീർത്തനം. അപ്പൊ 2 രീതിയിൽ പറയണം. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ജപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജപിക്കുന്ന വ്യക്തിക്ക് മാത്രം ഗുണമുള്ളതാണ് അല്ലെ, നമ്മൾ മാത്രം കേൾക്കുന്നുള്ളൂ. പക്ഷെ എന്താ വെച്ചാൽ കീർത്തനം ചെയ്യുമ്പോഴോ എല്ലാവരും കേൾക്കണം. അപ്പൊ എല്ലാവർക്കും ഗുണമായിട്ട് അത് മാറും എന്നാ പറയുന്നത്. അത് നമ്മളെ ഒരവസ്ഥയുണ്ട്, നമ്മളെ അവസ്ഥയിൽ ഇപ്പൊ സിമ്പിൾ ആയിട്ട് പറയുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചോർക്കച്ചതിനോട് കുഴപ്പമില്ല, പറയുന്നുണ്ട്. കാരണം നമ്മള് ഒരു ചെടിയോ അല്ലെങ്കിൽ മരമോ അവർക്കടക്കം മുക്തി കിട്ടുന്ന പറഞ്ഞു, അവര് അത് ശ്രദ്ധിക്കുന്ന പറയുന്നത്. അപ്പൊ അത് വളരെ നല്ലതാണ് ഉറക്കം. പക്ഷെ നമ്മൾ സാധാരണ ജനറൽ ആയിട്ട് പറയാം, അറ്റ്ലീസ്റ്റ് നമുക്ക് കേൾക്കേണ്ട രീതിയെങ്കിലും നമ്മൾ ചൊല്ലണം. നമ്മൾ പ്രാക്ടിക്കലായിട്ട് പല ഇഷ്യൂസും നമ്മൾ ചുറ്റുപാടുണ്ട്, അതും കൂടെ നമ്മൾ നോക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പത്മപുരാണത്തിൽ ഒരു പ്രസ്താവം കാണുന്നു, ഉച്ചത്തിലെ പതുക്കെ മാത്രം ജപിക്കുന്നവരൊക്കെ മുക്തിയും സ്വർഗീയ സുഖത്തിന്റെയും മാർഗം ഉടനെ തുറക്കപ്പെടും. അപ്പൊ ഉച്ചത്തിലായാലും ഉറക്കെയാണെങ്കിലും അത് ചെയ്യുന്ന വ്യക്തികൾക്ക് മുക്തിയോ സ്വർഗീയ സുഖത്തിന്റെ മാർഗമേ തുറക്കപ്പെടും. ഇത് പത്മപുരാണത്തിൽ പറയണം. അപ്പൊ പത്മപുരാണം, സ്കന്ദപുരാണം, ഭവിഷ്യപുരാണം, ബ്രഹ്മാണ്ഡ പുരാണം, ഏതൊക്കെ പുരാണങ്ങളാണ് ടച്ച് ചെയ്ത് പോയെന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി. പിന്നെ ഏതാണ്? പിന്നെ ഈ ജപം പറയുന്നത്, ജപം നമുക്ക് എന്തിന്? കീർത്തനത്തിന് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമ്മൾ ജപത്തിന് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പൊ നമുക്കറിയാം ഹരേകൃഷ്ണ മന്ത്രം പല രീതിയിലെ കീർത്തനങ്ങൾ അല്ലെ നോക്കുമ്പോ, ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. അതിന് ട്യൂൺ മാറ്റാം, പല രീതിയിൽ ചേഞ്ച് ചെയ്ത് മോഡുലേഷൻ ഒക്കെ വരുത്തി പല രീതിയിലുള്ള കീർത്തനത്തിലേക്ക് കടക്കുന്നുണ്ട് അല്ലെ. അപ്പൊ നമുക്കറിയാം. അപ്പൊ അങ്ങനെ ചെയ്യാം എന്ന് തന്നെയാണ് പറയുന്നത്. സമർപ്പണം, ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പണം ചെയ്യുന്നതിനെ കുറിച്ച് പത്മപുരാണത്തിൽ ചില പരാമർശങ്ങളുണ്ട്. സമചിത്തനായ ഭക്തന്മാർക്ക് കൃഷ്ണനോട് താഴെ പറയുന്ന 3 വിധേനയും വിധേയത്വം കാണിക്കാം. സ്വപ്രാർത്ഥനാത്മകം, തികച്ചും സ്വതന്ത്രമായിട്ടുള്ള പ്രാർത്ഥന. ദൈനവിയോധികം, പൂർണ്ണമായ സമർപ്പണം. ലാലസമായി, സമ്പൂർണ്ണ ഘട്ടത്തിൽ ആഗ്രഹിക്കുന്നത്. അപ്പൊ എന്താണ് ഒന്നാമത്തെ എന്ന് പറഞ്ഞത്? നമുക്ക് പല രീതിയിൽ ഭഗവാനോട് വിധേയത്വം കാണിക്കാം എന്ന് പറയുന്നത്. ഒന്ന് നടന്നത് എന്താണ്? സ്വപ്രാർത്ഥനാത്മകം, തികച്ചും സ്വതന്ത്രമായിട്ടുള്ള പ്രാർത്ഥന. പിന്നെ ദൈവോദ്യം, പൂർണ്ണമായ സമർപ്പണം. പിന്നെ ലാലസം, സമ്പൂർണ്ണ ഘട്ടത്തെ ആഗ്രഹിക്കും. അതായത് സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ സ്റ്റെപ്പ് ആയിട്ട് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇനീഷ്യൽ സ്റ്റെപ്പ്, പിന്നെ സെക്കൻഡറി, പിന്നെ തേർഡ് സ്റ്റെപ്പ്, അങ്ങനെ 3 ഘട്ടത്തിൽ. അപ്പൊ ആദ്യം നമ്മള് സ്വതന്ത്രമായിട്ടുള്ള പ്രാർത്ഥന, കൂടുതൽ നമ്മള് ഭഗവാനെ പറ്റി മാത്രം ചിന്തിച്ച് പ്രവർത്തിക്കുക. പിന്നെ അതിൽ കൂടെ വരുമ്പോഴാണ് സമർപ്പണത്തിലേക്ക് നമ്മൾ കടക്കുക. പിന്നെ കുറച്ചും കൂടെ വരുമ്പോൾ സമ്പൂർണ്ണ ഘട്ടത്തിലേക്ക് കടക്കണം. വേറെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ സാധന, പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഭാവഭക്തി, പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രേമഭക്തി. അങ്ങനെ രീതിയിൽ അത് പത്മപുരാണത്തിൽ വരുമ്പോൾ കുറച്ച് ചേഞ്ച് ആക്കി പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. സമ്പൂർണ്ണ ഘട്ടത്തെ ആഗ്രഹിക്കുന്നത് ഒരിക്കലും ഐതിഹ്യ സംവർത്തനത്തിനല്ല, ഭഗവാനുമുള്ള വ്യവസ്ഥാതീയ ഗ്രന്ഥത്തെ കുറിച്ച് ബോധവനാകുമ്പോൾ തന്റെ ആദിമ നില മനസ്സിലാക്കിയും ആ നിലയെ പുനഃസ്ഥാപിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ആദിമ നില എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ ആദിമ നില എന്ന് പറയുന്നത് മൂലസ്വരൂപം, അതായത് ഭഗവാനായിട്ട് നിത്യദാസൻ അല്ലെ, ഭഗവാന്റെ ദാസൻ. ആ അവസ്ഥ നമുക്ക് മനസ്സിലാവുന്ന അവസ്ഥ. അപ്പൊ ആ അവസ്ഥയിൽ എത്തുമ്പോഴും നമ്മൾ സമ്പൂർണ്ണ ഘട്ടത്തിലേക്ക് നമ്മൾ എത്തുന്നതാണ് പറയുന്നത്. പിന്നെ ആ നിലയിൽ പുനഃസ്ഥാപിക്കപ്പെടാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. കൃഷ്ണന്റെ സുഹൃത്ത്, ദാസൻ, പിതാവ്, കാമുകി എന്നിങ്ങനെ ഏതെങ്കിലും നിലയിൽ ഇതിനാണ് ലാലസമായി അഥവാ ഒരുവൻ സ്വാഭാവികമായ നിലയിലേക്ക് ഒരുവൻ ഇതിന് അഥവാ ഒരുവന്റെ സ്വാഭാവികമായ നിലയിലേക്ക് മടങ്ങി പോകാനുള്ള ഇച്ഛരൂപം. അതായത് വളരെ സിമ്പിൾ ആണ്. നമ്മൾ പറഞ്ഞല്ലോ പ്രേമഭക്തി. ആ പ്രേമഭക്തിയിലേക്ക് നമ്മൾ കടക്കണം. ആ പ്രേമഭക്തി തന്നെ പല രീതിയിലുണ്ട്. നമ്മൾ മെയിനായിട്ട് 5 പറഞ്ഞത് അല്ലെ. അതിലൊന്ന് എന്താണ് പറഞ്ഞത്? സുഹൃത്ത്, ദാസൻ, പിതാവ്, കാമുകി. ഇങ്ങനെ പല രീതിയിലും നമുക്ക് അത് ഒരു ലെവല് കഴിഞ്ഞു കഴിഞ്ഞാൽ, പ്രേമഭക്തിയിൽ എത്തിക്കഴിഞ്ഞാൽ അതിൽ തന്നെ പല സെക്ഷൻസും ഉണ്ട്. അതാണ് പറഞ്ഞു തരുന്നത്. നമ്മൾ ദാസ്യരൂപത്തില് ഭഗവാനെ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഭഗവാനെ സുഹൃത്താക്കുക, അല്ലെങ്കിൽ ഭഗവാനെ എന്താണ് ആയ ലെവല്, അല്ലെങ്കിൽ പിതാവ്, ഇതെങ്ങനെ രീതിയിലൊക്കെ നമുക്ക് ചെയ്യാം. അത് അറ്റ്ലീസ്റ്റ് നമ്മൾ ഇങ്ങനെ സ്റ്റെപ്പ് കയറി ആ ഭക്തിയുടെ ലെവലിൽ എത്തുമ്പോ പിന്നെ നമുക്ക് ചോയ്സാ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് നമുക്ക് തിരിയാം. അതാണ് പ്രത്യേകത. അതാണ് അതിൽ പറഞ്ഞ ആ സമയത്ത് എത്തുമ്പോ ലാലസമായി എന്ന് പറയുന്നത്. പൂർണ്ണമായ ആത്മീയ പുരോഗതിയുടെയും വെളിപാടിന്റെയും ഫലമായി ഭഗവാനുള്ള തന്റെ ആദിമ ബന്ധത്തെ കുറിച്ച് മനസ്സിലാക്കുമ്പോഴുള്ള പരിപൂർണ മോചനം സംസിദ്ധമാകുമ്പോഴേ സ്വരൂപസിദ്ധി എന്ന സാംഘിക അവസ്ഥയിലേക്ക് ലാലസമായ ഘട്ടം എന്ന വിധേയത്വം. അത്രയുള്ളൂ. ഏറ്റവും ഉയർന്ന തലത്തിലെത്തി നമ്മൾ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് പിന്നെ നമ്മൾ സെലക്ഷൻ ചെയ്യണം. നമുക്ക് പ്രേമഭക്തിയാണോ വേണ്ടത്, അതുപോലെ തന്നെ ദാസ്യഭക്തിയാണോ, ഏത് വേണമെങ്കിൽ നമ്മൾ സെലക്ട് എത്തി കഴിഞ്ഞാൽ ആ അവസ്ഥ തന്നെയാണ് ലാലസം. അപ്പൊ ഒരു വ്യക്തിക്ക് പ്രേമഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണം, പ്രേമഭക്തി എന്ന് പറയുമ്പോ എന്താ പറയാ, പ്രേമഭക്തിനെ രാധാറാണിയുടെ ഇത് പറയുമ്പോ എന്താ പറയാ നമ്മള് മാധുര്യമല്ല. ശരി, മാധുര്യരസം അല്ലെ. അപ്പൊ മാധുര്യരസത്തിലും കടക്കാം, നമുക്ക് സാഖ്യരഹസ്യത്തിലും കടക്കാം, അത് ഏത് വേണമെങ്കിലും കടക്കാം. അതിന്റെ അർത്ഥം ഇത് വലുത് അത് ചെറുതെന്നല്ല. അതൊരു ഭക്തന്റെ ചോയ്സാണ്. ഒരു ഭക്തന്റെ ചോയ്സാണ് മാധുര്യരസത്തിൽ കടക്കണോ അല്ല ആ വ്യക്തി എന്താണ് ദാസ്യത്തിലാണോ അല്ലെങ്കിൽ സുഹൃത്തായിട്ടാണോ, ഇതൊക്കെ ആ വ്യക്തിയുടെ ചോയ്സും. അതിന്റെ അർത്ഥം ഇത് വലുത് ഇത് ചെറുതെന്നില്ല. അത് നമ്മൾ നിന്ന് മനസ്സിലാക്കണം ആ അവസ്ഥ. അപ്പൊ ശരിക്കും വലിയ വലിയ ആചാര്യന്മാര് ചിന്താഗതി എന്താണ്? മാധുര്യരസത്തിലാണ് അല്ലെ, മാധുര്യരസത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ആരെ കാലടിപ്പാടുകളാണ് പിന്തുടരുന്നത്? രാധാറാണിയുടെ കാലടിപ്പാടുകളാണ് അവര് പിന്തുടരുന്നത്. അപ്പൊ മാധുര്യരസത്തിലാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കണ മാധുര്യരസം നല്ലത്. അതാണ് ആദ്യം തന്നെ നമ്മൾ ചിന്തിക്കുന്ന മാധുര്യരസമല്ല, ഭഗവാന്റെ ലെവലിൽ വരുമ്പോ അതിന്റെ ലെവലിലുള്ള കാര്യങ്ങളാണ്. ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഭക്തന്മാരുടെ വിധേയഭാവത്തെ കുറിച്ച് പത്മപുരാണത്തിൽ ഒരു പരാമർശമുണ്ട്. ഭഗവാന് കുമാരന്മാരുടെ സ്വഭാവമായ ഒരു സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം. അതേപോലെ തന്നെ തിരിച്ചും അതിദീർഘമായ ഈ സ്നേഹവികാരമുണ്ട്. അങ്ങയുടെ പാദരങ്ങളെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ യാചിക്കുന്നു, ഈ മറ്റുള്ള സ്വാഭാവികമോ ഒരു ആകർഷണം അങ്ങയുടെ നേരെ എനിക്കുണ്ടാകണമേ എന്ന്. ഈ ഉദാഹരണം തികച്ച അനുരൂപമാണ്. അപ്പൊ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഭക്തന്മാരുടെ വിധേയഭാവത്തെ പത്മപുരാണത്തിൽ പറയണ് എങ്ങനെ? അതായത് സ്നേഹവികാരത്തെ ഭൗതികമായിട്ട് കമ്പയർ ചെയ്ത് പറയുന്നു മാത്രം, അതല്ല ശരിക്കും. അപ്പൊ അത് നമുക്ക് മനസ്സിലാവാൻ വേണ്ടി ഒരു ഭക്തൻ എന്ന് പറയുമ്പോൾ എന്താണ് ഒരു സ്നേഹവികാരങ്ങൾ അങ്ങോട്ടും ഉണ്ടാവും. അതിന്റെ ഉദാഹരണം പറഞ്ഞത് ഏത് കാമുകന്മാരെയും പറ്റി പറയുന്നത്. അതേപോലെ അട്രാക്ഷൻ എനിക്ക് ഉണ്ടാവണേ ഭഗവാനായിട്ട്, അത്ര അറ്റാച്ച്ഡ് ആയിരിക്കണം ഞാൻ, അങ്ങനെ ആവാൻ വേണ്ടി പ്രാർത്ഥിക്കണാണ് ഭക്തന്മാരെന്ന് പറയുന്നത്. യുവതിയുവാക്കൾ എപ്പോഴും പരസ്പര ഒരു ആകർഷണം ഉണ്ടാകും, സ്വാഭാവികം മാത്രം. ഇതിന് മറ്റാരുടെയും പരസ്പരം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. സ്വാഭാവികമായ രതി പ്രചോദനം കൊണ്ട് തന്നെ വിശാല പരിശീലനമൊന്നുമില്ലാതെ തന്നെ ഇത്തരം ഒരു ആകർഷണം ഉണ്ടാകും. ഇത് ഭൗതികമായ ഒരു ഉദാഹരണം. പക്ഷെ ഭക്തനായിരിക്കും ഭഗവാന്റെ ഇത്തരത്തിൽ താനുണ്ടാകാനുള്ള ഒരു സ്നേഹബന്ധത്തിന്, ഇത്തരത്തിൽ താനുണ്ടാകുന്ന സ്നേഹബന്ധത്തിലാണ് അത്. അപ്പൊ വേറെ രണ്ടാണ്. പക്ഷെ ഒരു കമ്പാരിസൺ മാത്രം പറഞ്ഞിരിക്കുന്നു മാത്രമേ ഉള്ളൂ. ഏത്? ഈ കാമുകന്മാരെ വെച്ചിട്ട് ഏതെങ്കിലും ലാഭചിന്തയോ മറ്റേതെങ്കിലും കാരണമോ ഇതിനില്ല എന്നതാണ് ഇതിന്റെ സത്യം. കാരണം ഭക്തിയിൽ വരുമ്പോ അതില് ഒരു ലാഭചിന്തയോ ഒരു കാരണം ഇതിനില്ല. കാരണം ഭഗവാനായിട്ട് അറ്റാച്ച്മെന്റ് വളരെ സിമ്പിൾ ആയിട്ട് നമ്മളെ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി അമ്മയ്ക്ക് അല്ലെ മകനോട് അല്ലെ മകളോടൊക്കെ ഉള്ള ഒരു സ്നേഹം, അവർ അറ്റാച്ച്മെന്റ് ഒന്നും പ്രതീക്ഷിക്കണില്ല അല്ലെ. അപ്പൊ ഒരു ആകർഷണമാണ്, അറിയാതുള്ള ഒരു ആകർഷണം അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലെ.
അതേപോലെ തന്നെയാണ് പറയുന്നത്. അതാണ് ഭഗവാനായിട്ട് നമുക്ക് ഉണ്ടാവേണ്ടത് എന്ന് പറയുന്നത്. അത് നമ്മൾ മറക്കുമ്പോഴാണ് നമുക്ക് ഈ ഭൗതിക ക്ലേശങ്ങൾ എല്ലാതും സംഭവിക്കുന്നത്. അപ്പൊ ഏതെങ്കിലും ലാഭചിന്തയോ മറ്റേതെങ്കിലും കാരണമോ ഇതിനില്ല എന്നാണ് ഇതിന്റെ അർത്ഥം. ആത്മസാക്ഷാത്കാരത്തിന്റെ പരിപൂർണ ഘട്ടമാണ് ഭഗവാനോടുള്ള സ്വാഭാവികമായിട്ടുള്ള ആകർഷണം. അപ്പൊ സ്വാഭാവികമായിട്ട് ഭഗവാനിലേക്ക് നമ്മൾ ആകർഷണമായിക്കൊണ്ടിരിക്കണം. വിനയത്തിന്റെ പേരുള്ള വിധേയത്തെ കുറിച്ച് പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. പ്രിയപ്പെട്ട ഭഗവാനെ, എന്നെക്കാൾ പാപിയായ ഒരു ജീവാത്മാവും ഇല്ല. അതാണ് പറഞ്ഞത്. ഒരു ഭക്തൻ ഉയർന്ന തലത്തിലേക്ക് പോകുമ്പോ എപ്പോഴും ഞാൻ എന്താണ് പതിതമാത്മാക്കളാണ്, പതിതനാണ് എന്നുള്ള ചിന്തയായിരിക്കും. എന്നെക്കാൾ ധിക്കാരിയായ മറ്റാരുമില്ല. എന്റെ പാപകരങ്ങൾ ഏറ്റുപറയാൻ വന്നപ്പോൾ സദാ സ്വയം നാണിച്ചു പോകത്തക്കവണ്ണം അപരാധിയും പാപിയുമായി ആയിപ്പോയി ഞാൻ. ഇതാണ് ഭക്തന്റെ സ്വാഭാവികമായിട്ടുള്ള നില. അപ്പൊ ഭക്തൻ ഒരിക്കലും ഭക്തൻ എന്ന് പറയൂല. അതാണ് നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത്. ഭക്തൻ എപ്പോഴും പറയും ഞാൻ അതാണ് ഭക്തന്റെ ദാസനാവണമെങ്കിലുള്ള എനിക്ക് ഉണ്ടാവണമെന്ന് പറയുന്നതിന്റെ കാരണം ഞാൻ എന്നെ പറ്റി ചിന്തിക്കുമ്പോൾ അത്രയധികം പാപങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്രയും പാപങ്ങൾ ചെയ്തിട്ട് ഞാൻ ഭഗവാനോട് എങ്ങനെയാണ് എന്നെ ഭക്തനാക്കം പറയാൻ പറ്റുക? ആ അവസ്ഥയാണ് ശരിക്കും ഒരു ഭക്തന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ബദ്ധാത്മാവിനെ സംബന്ധിച്ചിടത്തോളം പൂർവ്വജന്മത്തിൽ തീർച്ചയായും പാപകർമ്മം ചെയ്തിട്ടുള്ളതിന് തീർച്ചയാണ്. ഇത് സമ്മതിക്കുകയും ഭഗവാന്റെ മുന്നിൽ ഏറ്റുപറയുകയും വേണം. ഇത് ചെയ്തു കഴിയുന്നതോടെ യഥാർത്ഥ ഭക്തന് ഭഗവാൻ മാപ്പ് നൽകുന്നു. കാരണം നമ്മള് ജന്മജന്മാന്തരങ്ങളായിട്ട് നമ്മ പാപങ്ങളും പുണ്യങ്ങളും ചെയ്തു വരുന്നതാണ് അല്ലെ. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഭഗവാനോട് അത് ഏറ്റുപറയാണ്. കാരണം അത് ഏറ്റുപറയാൻ തന്നെ എനിക്ക് നാണം വരും എന്നാ പറയുന്നത്. അപ്പൊ ആ അവസ്ഥ എത്തുമ്പോഴാണ് ഭഗവാൻ നമുക്ക് അതിന് മാപ്പ് തരുന്നത് എന്ന് പറയുന്നത്. ആ അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. എന്നാൽ ഒരേ പാപപ്രവൃത്തികളും വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോഴും ഭഗവാൻ മാപ്പ് നൽകുന്ന കരുതി തെറ്റ പ്രവർത്തിക്കാനുള്ള ദുഷ്പ്രവണത വെച്ച് പുലർത്താൻ ആരും തുനിയരുത്. എല്ലാതും ഞാൻ ചെന്ന് ഭഗവാനോട് കുമ്പസാരല്ല, അത് നമ്മൾ മാറണം. കുമ്പസാരം വേറെ, ഇത് വേറെ. നാണം കെട്ടവൻ മാത്രമേ അങ്ങനെ ചെയ്യുകയുള്ളൂ. തെറ്റുകൾ ചെയ്യാം, വീണ്ടും ചെന്ന് ഭഗവാനോട് പറയാം, ഭഗവാൻ തെറ്റൊക്കെ മാറ്റി, അന്ന് ശരി അടുത്ത ദിവസം വീണ്ടും തെറ്റുകൾ ചെയ്യാം. അതല്ല ശരിക്കും ചെയ്യേണ്ടത്. എന്റെ തെറ്റുകുറ്റങ്ങൾ ഏറ്റുപറയാൻ വന്നപ്പോൾ ഞാൻ ലജ്ജിച്ചു പോയി എന്ന് പറഞ്ഞിരിക്കുന്ന കാര്യം സർവപ്രധാനമാണ്. സ്വന്തം പാപകൃത്യങ്ങളെ കുറിച്ച് ലജ്ജിക്കാതെ ഭഗവാൻ എല്ലാം ക്ഷമിച്ചുകൊള്ളും എന്ന് വിചാരിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും അതേ പാപങ്ങൾ ഏർപ്പെടുന്നതിന്റെ വങ്കത്വം നിറഞ്ഞ ചിന്താഗതിയാണ്. അപ്പൊ നമുക്ക് തെറ്റുകൾ സംഭവിക്കാം, നമ്മളെ ഭഗവത്ഗീതയിലും പഠിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തെറ്റുകൾ, ഒരു ഭക്തനാണെങ്കിലും വീഴ്ചകൾ വരാം. അതിന്റെ അർത്ഥം വീഴ്ത്തിക്കൊണ്ടെത്താന്നല്ല. അപ്പോഴും പറയുന്നുണ്ട് അങ്ങനത്തെ ഒരു വ്യക്തിനെ എന്താ ചെയ്യേണ്ടത്? ഭക്തൻ തന്നെയാണ്. പക്ഷെ എന്താണ്, വീഴ്ചകൾ മാത്രം ചെയ്യാൻ പറ്റും, വീഴ്ചകൾ മാത്രമാണ് എന്റെ ലക്ഷ്യം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് വങ്കത്തരായി മാറി എന്നാ പറയുന്നത്. നാരദീ പഞ്ചതരാത്രത്തിൽ വിധേയത്തെ കുറിച്ച് പ്രസ്താവമുണ്ട്. ഭക്തൻ പറയുന്നു, ഭഗവാനെ താമരക്കണ്ണ, നിരന്തരം ഒഴുകി കണ്ണീരോടുകൂടി പ്രാന്തനെ പോലെ അങ്ങയുടെ തിരുനാമം പാടി എനിക്ക് യമുന തീരത്ത് കഴിഞ്ഞുകൂടാൻ സാധിക്കുന്ന ആ ദിനം എന്ന് വന്നെത്തും. ഇത് സമ്പൂർണ്ണ ഘട്ടമാണ്. അപ്പൊ സമ്പൂർണ്ണ ഘട്ടത്തിൽ ഒരു ഭക്തന്റെ അവസ്ഥനെ പറ്റി പറയുന്നതാണ്. കാരണം എനിക്ക് എന്താണ് കണ്ണീരോടുകൂടി പ്രാന്തനെ പോലെ, അതാണ് ഭക്തി എന്ന് പറഞ്ഞത്. നമ്മൾ ലഹരി എന്ന് പറഞ്ഞത് സാധാരണ രീതി പറയില്ല, ഭക്തി ലഹരിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ആ ഒരു അവസ്ഥ യമുനാ തീരത്ത് കഴിഞ്ഞു സാധിക്കുന്ന ആ ദിവസം എനിക്ക് എന്ന് വന്നെത്തും. അങ്ങയെ കാണാത്ത അവസ്ഥയിൽ ഓരോ നിമിഷവും 12 സംവത്സരമായും ലോകം തന്നെ ശൂന്യമായും തോന്നുന്നു. ഈ അവസ്ഥയെ ചൈതന്യ മഹാപ്രഭു ആഗ്രഹിച്ചത്. ഉള്ളിൽ തട്ടി പ്രാർത്ഥിക്കുകയും സ്വയം രീതിയിൽ ഭഗവാനെ സേവിക്കാൻ ഉത്സുകരായാണ് വേണ്ടത്. ഇതെല്ലാം ഭക്തന്മാരുടെ വിശേഷിച്ച് ചൈതന്യ പ്രഭുവിന്റെ ഉപദേശം. അപ്പൊ നമുക്ക് ഭഗവാൻ ഇല്ലാതെ ഒരു മത്സ്യത്തെ പുറത്തേക്ക് പിടിച്ചിട്ടാൽ അവസ്ഥ അത് പടച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇതേപോലെ ആയിരിക്കണം നമ്മൾ ഭഗവാനുള്ള അട്രാക്ഷൻ എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോ ഭഗവാന് വേണ്ടി എന്ത് ചെയ്യണം, എന്ത് സേവ ചെയ്യും, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോകണം. അതാണ് ശരിക്കും ചൈതന്യ പ്രഭു നമ്മളോട് ഉപദേശിച്ചത്. ഭക്തിയുടെ അൾട്ടിമേറ്റ്. അതിനു വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. നമുക്ക് ചെറുതൊന്നും പോരാ, നമുക്ക് വലുത് തന്നെ വേണം, ഭഗവാനെ തന്നെ വേണം. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം. അല്ലാതെ നമുക്ക് കിട്ടില്ല. നമ്മൾ എല്ലാ സ്റ്റെപ്പിലും നമ്മൾ എന്താ പറയാ, ശരിക്കും പ്യൂരിഫിക്കേഷൻ ഒരേ സ്റ്റെപ്പിലും ചെയ്തുകൊണ്ടിരുന്നു. അതാണ് ഭക്തന്മാർക്ക് ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ വരുമെന്ന് പറഞ്ഞത്. പരീക്ഷണങ്ങൾ നടന്നതിന് ശേഷമേ പരിശുദ്ധ ഭക്തിയിലേക്ക് കടക്കുള്ളൂ. ഒരേ പരീക്ഷണ ഘട്ടങ്ങളും എന്ന് പറഞ്ഞത് പരിശുദ്ധീകരണമാണ്. നമ്മളെ അങ്ങനെ പരിശുദ്ധീകരിച്ചിട്ടാണ് നമ്മൾ മുന്നിലേക്ക് പരിപൂർണ അവസ്ഥയിലേക്ക് നമ്മൾ കടക്കുന്നത്. അതിന് ചൈതന്യ ആകർഷണം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതായത് നമ്മൾ സ്വയം പരിശീലിക്കണം.
അതാണ് നമ്മളെ നിയമങ്ങൾ നമുക്ക് വേണ്ട. അല്ലെങ്കിൽ നമ്മളെ നിയമങ്ങൾ പാലിച്ചില്ല, കാര്യങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കിപ്പോ വെറുതെ ലെക്ചർ കേട്ടിട്ട് കാര്യമില്ല അല്ലെ. അത് പരിശീലനം, തിയറിയും വേണം, പ്രാക്ടിക്കലും വേണം. അപ്പൊ ബേസിക് ആയിട്ട് മഹാപ്രഭു പറഞ്ഞു വരുന്നത് എത്രേ ഉള്ളൂ, ആ ആകർഷണം നമുക്ക് ഉണ്ടായിരിക്കണം. അതിനു വേണ്ടി അത്ര ഉത്സാഹമായിട്ട് നമ്മൾ പ്രയത്നിക്കണം. മറ്റൊരു ഇതിൽ പറഞ്ഞാൽ ഭഗവാന് വേണ്ടി കേഴാൻ പഠിക്കണം. ഈ വിദ്യ മനസ്സിലാക്കി ഉറക്കെ കരഞ്ഞാൽ ഏതെങ്കിലും ഭാവത്തിൽ ഭഗവാനെ സേവിക്കുന്ന ഉത്സുകരായിരിക്കണം. ഇതാണ് ലൗല്യം എന്ന് പറയുന്നത്. കാരണം എന്താണ്, ഭഗവാന് വേണ്ടി കേഴാൻ എന്നുള്ള രീതിയിൽ എന്താണ്, ഭഗവാന് വേണ്ടി എന്തും ചെയ്യാന്നുള്ള അവസ്ഥയിലേക്ക് നമുക്ക് കടക്കണം. ഏറ്റവും സമ്പൂർണതയ്ക്കുള്ള വിലയാണ് ഈ കണ്ണീര്. ഭഗവാന്റെ കാര്യം എന്തൊരു, നമുക്കറിയാം മാർക്കറ്റിൽ എന്തൊരു സാധനം കിട്ടണമെങ്കിൽ പൈസ കൊടുക്കണം അല്ലെ. അപ്പൊ പ്രൈസ് മസ്റ്റാണ്. ഇതേപോലെ അപ്പൊ ഏറ്റവും കൂടുതൽ ഇപ്പൊ നമുക്കറിയാം ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ്, ഏറ്റവും കൂടുതൽ പ്രൈസ് ഉള്ളത് ഇപ്പൊ ഗോൾഡ്, ഡയമണ്ട് അല്ലെ. അതിന് ഏറ്റവും കൂടുതൽ പൈസ കൊടുക്കണം. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉന്നതിയാണ്. അപ്പൊ അതിന്റെ ഒരു വില നമ്മൾ കൊടുക്കാതെ ഭഗവാൻ നമുക്ക് കിട്ടില്ല. അതാണ് പറഞ്ഞത്. അപ്പൊ ആ വില എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണീര്. ഈ ലൗല്യത്തിൽ വളർത്തണമെങ്കിൽ അതാണ് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ വേണ്ടി കൊടുക്കേണ്ട വില. അതാണ് ദൈവരാജ്യത്തിന് കൊടുക്കേണ്ട വില, ഭക്തി. അപ്പൊ ഭക്തിയിലെ അൾട്ടിമേറ്റ് ആണ് കണ്ണീര് എന്ന് പറയുന്നത്, വിലാപം. അവിടെ എത്തുമ്പോഴാണ് അതാണ് നമ്മൾ കൊടുക്കേണ്ട വില എന്ന് പറയുന്നത്. ഇതല്ലാതെ അവിടെ പ്രവേശിക്കാനും ടിക്കറ്റ് വില ഭൗതിക അടിസ്ഥാനത്തിൽ കണക്കാക്കാനാവില്ല. അല്ലാണ്ട് ഭൗതികമായിട്ടുള്ള രീതിയിൽ ഇതിനെ കണക്കാക്കാൻ കഴിയില്ല. ലൗല്യം ലാലസമായി, അതായത് അഭിലാഷവും ഔത്സുക്യവുമാണ് അവിടെ പ്രവേശിക്കാൻ വേണ്ടി നാം കൊടുക്കേണ്ട വില. അപ്പൊ ലാലസ്യത്തിലേക്ക് കടക്കാം, ലൗല്യത്തിൽ നിന്ന് ലാലസ്യത്തിലേക്ക് കടക്കാം. അപ്പൊ ലൗല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഭഗവാനെ കിട്ടാനുള്ള അതിയായ ആഗ്രഹം. അങ്ങനെ ആകുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കും. അപ്പൊ നമുക്ക് ആ സമ്പൂർണ്ണ ഘട്ടമായ ലാലസ്യത്തിലേക്ക് നമുക്ക് കടക്കാൻ പറ്റും എന്നാ പറയുന്നത്. പ്രധാനപ്പെട്ട സ്തോത്രങ്ങൾ പാടൽ പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ഭഗവത് നിറയെ പ്രാമാണികരുടെ പ്രാർത്ഥനകളാണ്. വിശേഷിച്ചും വിരാട് രൂപത്തോടെ അർജുനൻ നടത്തുന്ന പ്രാർത്ഥന ഉൾക്കൊള്ളുന്ന 11ാം അധ്യായം. അതേപോലെ തന്നെ ഗൗതീയമായ തന്ത്രത്തിലും എല്ലാം പദ്യങ്ങളും പ്രാർത്ഥനയുമാണ്. അപ്പൊ നമുക്കറിയാം ഭഗവാനെ പറ്റിയുള്ള കീർത്തനങ്ങളൊക്കെ നമ്മൾ ചൊല്ലിയിരിക്കണം. ശ്രീമദ് ഭാഗവതത്തിൽ 100 കണക്കിന് പ്രാർത്ഥനകളുണ്ട്. ഭക്തന് ചൊല്ലാൻ ഇവയിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാം. കുറെ നമുക്ക് എല്ലാത്തിലും, ഇവൻ ഭഗവതയിലും കിട്ടും, ഭാഗവതത്തിലും കിട്ടും. ഭഗവാനെ സ്തുതിക്കേണ്ട പല ഗീതങ്ങളും നമുക്ക് കിട്ടും. അത് നമ്മൾ ഉപയോഗിക്കണം. ഇത്തരം സ്തോത്രങ്ങളുടെ മഹാത്മ്യ സ്കന്ദ പുരാണത്തിൽ പറയുന്നുണ്ട്. ഭഗവത് സ്തോത്രങ്ങൾക്ക് അലങ്കൃതമായുള്ള ഭക്തന്മാരെ മഹർഷിമാരും മറ്റു പുണ്യാത്മാരും ആദരിച്ചു പോരുന്നു. ഇത്തരം ഭക്തന്മാർ ദേവന്മാർക്ക് പോലും ആരാധ്യനാണ്. അപ്പൊ ഭഗവാന് സ്തുതിക്കുന്നവൻ അവനെ മഹർഷിമാർക്കും അതേപോലെ തന്നെ ദേവന്മാർക്ക് പോലും ആരാധ്യനാണ്. അത്രയാണ് ഭഗവാനെ കീർത്തിക്കുന്ന വ്യക്തികളെ പറ്റി പറയുന്നത്. അപ്പൊ കീർത്തനം നമുക്ക് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ്. കീർത്തിക്കണം ഭഗവാൻ. നമുക്കൊന്ന് ചെയ്യാവുന്ന രീതിയിൽ, നമുക്കറിയാവുന്ന രീതിയിൽ ഭഗവാനെ നമ്മൾ കീർത്തിക്കണം എന്ന് പറയേണ്ട കാര്യം അതാണ്. ബുദ്ധി കുറഞ്ഞവൻ കൃഷ്ണനെ പ്രാർത്ഥിക്കാത്ത ഭൗതിക ലാഭത്തിന് വേണ്ടി ഏതെങ്കിലും ദേവന്മാരെ സ്തുതിക്കുന്നു. എന്നാൽ സദാ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഒരു ഭക്തൻ ദേവന്മാർക്ക് പോലും ആരാധ്യനാണെന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. അപ്പൊ നമുക്ക് ഭൗതിക ലാഭത്തിന് വേണ്ടി ദേവന്മാരെ പറയാൻ പോകും അല്ലെ. അപ്പൊ ശരിക്കും പറഞ്ഞ നമ്മള് അവരെ സ്തുതിക്കണം, അല്ലാതെ നമുക്ക് കിട്ടില്ല അല്ലെ. നമ്മൾ ഏതൊരു ദേവന്മാരുടെ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ എന്താണ്, ഓരോ ദേവതനെ സ്തുതിക്കുന്ന കാര്യങ്ങളാണ് അവിടെ പറഞ്ഞിട്ടുള്ളൂ. സ്തുതി തന്നെയാണ്, കീർത്തിക്കേണ്ട അവരെ. അപ്പൊ അവരെ കീർത്തിച്ച് കിട്ടാവുന്നത് അതിനേലും എന്ന് പറഞ്ഞ ദേവന്മാർക്ക് പോലും ആരാധ്യനാണ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അവരാരാധ്യ പുരുഷനാരാണ്? ഭഗവാനാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. ശുദ്ധ ഭക്തന്മാർക്ക് ഈ ദേവന്മാരുടെ ആവശ്യപ്പെടാൻ ഒന്നുമില്ല. മറിച്ച് ദേവന്മാർ ശുദ്ധ ഭക്തന്മാരെ ആരാധിക്കുന്ന ഔത്സുക്യം കാണിക്കുവാനും. കാരണം ഭക്തൻ എന്ന് പറയുമ്പോൾ ദേവന്മാരേലും മുകളിലായി ആ പരിശുദ്ധിയുടെ റേഞ്ച് മാറണം. അതാണ് പറഞ്ഞത്. അത് അവരെ ആരാധിക്കാൻ ഔത്സുക്യം കാണിക്കുന്നു പറഞ്ഞു അല്ലെ. നമ്മളേലും ഉയർന്ന ഒരു വ്യക്തിനല്ലേ നമ്മൾ ആരാധിക്കുള്ളൂ, ഏത് രീതിയിലാണെങ്കിലും. അത് തന്നെയാണ് അത് ഭക്തന്മാരെ നില എന്ന് പറയുന്നത്. അത് ഭഗവാന്റെ തൊട്ടടുത്തുള്ള വ്യക്തികളാണ്, അല്ലെങ്കിൽ ഭഗവാനിൽ തന്നെയുള്ള വ്യക്തികളാണെന്ന് പറയാം, അല്ലെങ്കിൽ ഭഗവാൻ അവരിലാണെന്ന് നമുക്ക് പറയാം. ആ അവസ്ഥ എത്തുമ്പോ പ്രസാദ ഭക്ഷണം ആദരപൂർവ്വം നിത്യേന ഭഗവത് പ്രസാദം കഴിക്കുകയും ചരണതീർത്ഥം കുടിക്കുകയും ചെയ്യുന്ന ഭക്തന് 1000 യാഗം നടത്തുന്നതിന് തുല്യമാണെന്ന് ബലം തേടും എന്നാണ് പത്മപുരാണം പറയുന്നത്. അപ്പൊ പത്മപുരാണത്തിന്റെ കോട്ടീസ് എടുത്ത് പറയും, നമ്മള് ചരണാമൃതം കഴിക്കുക അല്ലെ, പ്രസാദം, ഇതൊക്കെ നമ്മൾ ചെയ്യും. ഇതൊക്കെ ചെയ്യണം. ഇതൊക്കെ ചെയ്യണ എന്തിനാണ്? അത് നമ്മൾ ചെയ്തിട്ടുള്ള അനേകം യാഗങ്ങൾ നടത്തുന്ന തുല്യമായിട്ടുള്ള ബലം തേടുന്ന. നമുക്കറിയില്ല നമ്മൾ ചെയ്തിട്ടുള്ള തെറ്റുകൾ എന്തൊക്കെയാണെന്ന്. അപ്പൊ അതിനൊക്കെ ഭസ്മീകരിക്കാനുള്ള ശക്തി പ്രസാദ ഭക്ഷണത്തിനുണ്ട് എന്നാ പറയുന്നത്. പിന്നെ ചരണാമൃത പാനം, ഭഗവാന്റെ വിഗ്രഹത്തിൽ അഭിഷേകം നടത്തിയ ജലം സ്വീകരിച്ചെടുക്കുന്നതാണ് ചരണാമൃതം. ഭഗവാനെ നമുക്കറിയാം, ഭഗവാനെ വിഗ്രഹത്തിലെ
അഭിഷേകം ചെയ്ത ആ ജലത്തെയാണ് നമ്മൾ ചരണാമൃതം എന്ന് പറയുന്നത് അല്ലെ. പൂക്കളും ചന്ദനം പനിനീര് തുടങ്ങിയ വാസനദ്രവ്യങ്ങളും കൊണ്ട് സൗരഭ്യമുള്ളതാക്കി തീർത്ത ജലം ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ കൂടി വഴുതി വീഴുന്നത് ശേഖരിച്ച് പുളിയില്ലാത്ത തൈരുമായി കലർത്തുന്നു. ഇങ്ങനെ ശേഖരിച്ച് ചരണാമൃതം സ്വാദിഷ്ടമാകുമെന്ന് മാത്രമല്ല അതിന് അപാരമായ ആത്മീയ മൂല്യവും കൂടുണ്ട്. അപ്പൊ അതിന് ആത്മീയതയാണ് അത്. ഭഗവാന് അതിന് ആത്മീയത നമുക്ക് ഭൗതികത കൊണ്ട് മെഷർ ചെയ്യാൻ പറ്റില്ല. അതിന് അതിന്റെ ഇത് ഭക്തി യുക്തി കൊണ്ട് ഒന്നും ചെയ്യും. യുക്തിയും ഈ ഭക്തിയും രണ്ടും രണ്ടാണ്. അപ്പൊ അത് സിമ്പിൾ ആയിട്ട് പറഞ്ഞു ഭഗവാൻ വിഗ്രഹത്തിൽ അങ്ങനെ ഭക്ഷണം കഴിക്കുന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ആൻസർ ഇല്ല. ഇത്രയും കൂടുതലൊന്നും ചിന്തിക്കേണ്ടത് തന്നെ ആവശ്യമില്ല. അപ്പൊ അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് ഇത് ഭക്തി യുക്തിയും രണ്ടും രണ്ടാണ്. അത് ഭക്തന് മാത്രം അറിയാം ഭഗവാൻ എങ്ങനെ കഴിക്കും, അല്ലാത്തവർക്ക് ഇത് മനസ്സിലാവില്ല. പുളിയില്ലാത്ത തൈരുമായി കലർത്തുന്നു. ഇങ്ങനെ ചരണാമൃതം സ്വാദിഷ്ടമാക്കുമെന്ന് മാത്രമല്ല അതിന് അപാരമായ ആത്മീയമായ മൂല്യവും കൂടിയുണ്ട്. അപ്പൊ രണ്ടും ഉണ്ട്. സ്വാദിഷ്ടവുമാണ്, അത് നമുക്ക് ഭൗതികമായിട്ടും നല്ല കാര്യമാണ് നമുക്കറിയാം അല്ലെ. എല്ലാവരും എനർജി ഡ്രിങ്ക് എന്നുള്ള രീതിയിൽ നമുക്കത് ഉപയോഗിക്കാം. പക്ഷെ അതിൽ കൂടുതൽ എന്താണത് ആത്മീയമായിട്ടുള്ള മൂല്യം കൂടിയിട്ടുള്ളതാണ്. കാരണം ഭഗവാൻ ടച്ച് ചെയ്തത് ആത്മീയമായി. അപ്പൊ അത് ആത്മീയ ലെവലിലേക്ക് നമ്മളെ വളർത്തും. പിന്നെ ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ചരണാമൃതം കഴിക്കുന്നതോടെ ദൈവരാജ്യത്തിൽ കടക്കാനുള്ള അർഹത നേടാൻ കഴിയും. ക്ഷേത്രങ്ങളിൽ വലിയ പാത്രത്തിൽ ചരണാമൃതം സൂക്ഷിച്ചിരിക്കും. ക്ഷേത്രം ദർശിക്കാനും പ്രതിഷ്ഠാമൂർത്തി ആരാധിക്കാൻ എത്തുന്ന തികഞ്ഞ ആദരവോടെ 3 തുള്ളി ചരണാമൃതം കഴിക്കും. അതോടെ അതീന്ദ്രിയമായ ആനന്ദം അനുഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ വീണ്ടും പറയാണ്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ അല്ലെ, ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരിക്കും സാധാരണ, അത് നമ്മൾ കഴിക്കണം എന്നാ പറയണത്. വിഗ്രഹത്തിന് അർപ്പിച്ച സുഗന്ധ വസ്തുക്കളും പൂക്കളും മണക്കൽ നമുക്കറിയാം. ശംഭൂരി ഇസ്കോൺ ക്ഷേത്രത്തിൽ എപ്പോഴും നമ്മൾ ചെയ്യുന്നതാണ് അല്ലെ. ഭഗവാൻ അർപ്പിച്ചിട്ട് ആ പൂക്കൾ എല്ലാവർക്കും കാണിച്ച് മണക്കും. ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന സുഗന്ധ വസ്തുക്കളെ കുറിച്ച് ഹരിഭക്തി സുധോദയത്തിൽ പ്രസ്താവമുണ്ട്. ഭഗവാന് സമർപ്പിച്ച സുഗന്ധ വസ്തുക്കൾ ഭക്തന്മാർ മണക്കുന്നു. അതോടെ സ്പർശ ദർശനമേറ്റവർ നിർദ്ദിഷ്ടമായ പച്ചമരുന്ന് മണക്കുന്നതോടെ വിഷബാധ മാറി സുഖം പ്രാപിക്കുന്ന പോലെ അവർ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് വേഗത്തിൽ രക്ഷ പ്രാപിക്കുന്നു. കാരണം എന്ന് പറയുന്നത് നമ്മള് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് നമ്മളെ എന്താ സർപ്പദർശനം ഏറ്റ പോലെയാണ് അല്ലെ. സർപ്പദർശനം ഏറ്റിരിക്കുമ്പോൾ എന്താണ്, നമ്മ മരിച്ചിട്ടില്ല, പക്ഷെ എന്താണ് നമ്മ മരിച്ച പോലെയാണ് ഈ അവസ്ഥ മാറ്റുന്നതിനാണ് നമ്മൾ പൂക്കൾ മണക്കണം എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ ഭഗവത് നാമം. ഇതൊക്കെ കൃഷ്ണബോധം എന്ന് പറഞ്ഞാൽ അതാ. ശരിക്കും നമ്മുടെ ഭൗതിക ലോകത്തിൽ നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണ്, സ്പർശ ദർശനമാണ്. മരിച്ചിട്ടില്ല അയാളവസ്ഥയാണ് നമ്മളെ വിഗ്രഹസ്പർശം. വിഷ്ണു ധർമ്മോത്തരത്തിൽ ഇങ്ങനെ പറയുന്നു, വൈഷ്ണവചര്യയിൽ കടന്ന് കൃഷ്ണബോധത്തിൽ ഭക്തിയുദ്ധ സേവനം ചെയ്യുന്ന ആൾക്ക് മാത്രമേ ഭഗവാന്റെ ദേഹമായ വിഗ്രഹത്തെ സ്പർശിക്കാൻ അവകാശമുള്ളൂ. അപ്പൊ നമ്മള് അത് വിഗ്രഹ ദർശനം, ആർക്കും വിഗ്രഹത്തെ ദർശിക്കാൻ പറ്റില്ല. നമ്മ പരിശുദ്ധിയായിരിക്കണം, അതാണ് വളരെ ഇമ്പോർട്ടന്റ്. ആർക്കും വിഗ്രഹത്തെ ദർശിക്കാനുള്ള ഇതില്ല. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞു, നമ്മ പരിശുദ്ധിയായിരിക്കണം, എന്നിട്ടാണ് വിഗ്രഹത്തെ സ്പർശിക്കേണ്ടത്. അപ്പൊ ഭാരതത്തിൽ ഗാന്ധിജിയുടെ രാഷ്ട്രീയ പ്രസ്ഥാന കാലത്ത് ചണ്ടാലമാർ തുടങ്ങിയ അധക്കതരെയും തൂപ്പുകാരെയും ക്ഷേത്രത്തിൽ കിടക്കാൻ അനുവദിക്കാത്തതിനെതിരെ പ്രക്ഷോഭം നടന്നിരുന്നു. അവരുടെ ശുചിത്വമില്ലായ്മ സമ്പ്രദായം കാരണമായിരുന്നു ഈ വിലക്ക്. അല്ലാണ്ട് അവർക്ക് ക്ഷേത്രത്തിൽ കടക്കാനുള്ള നിയമം അങ്ങനെ ആയിരുന്നില്ല. അവര് ശുദ്ധിയുള്ള വ്യക്തികളായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ നമ്മുടെ നാട്ടിലെ വളരെ ക്ലിയർ ആണ്. അതേസമയം ഭക്തന്മാർക്കുള്ള സമ്പർക്കം കൊണ്ട് ഏറ്റവും ഉയർന്ന കിടയിലുള്ള ഭക്തി സേവനത്തിൽ ഏർപ്പെടാൻ ആവശ്യമായ സൗകര്യം അവർക്ക് കൊടുത്തിരുന്നു. ഏത് കുടുംബത്തിൽ ജനിച്ചവനും അവന് ശുചിത്വം ഉണ്ടായിരിക്കണം, അത്രേ ഉള്ളൂ. കുടുംബം ഭഗവാൻ തന്നെ ഗുണകർമ്മ അല്ലെ, ചാതുർവർണ്ണ മയശിഷം ഗുണകർമ്മ വിഭാഗശ എന്നാ പറഞ്ഞത് അല്ലെ. അതിലെല്ലായിടത്തും ഇന്ന കുല ഇതൊന്നും പറഞ്ഞിട്ടില്ല. ഇത് 4 ഞാൻ സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് മാത്രം. അത് ഗുണത്തിലാണ്. അപ്പൊ ഗുണാണ് നമ്മൾ കൂട്ടേണ്ടത്. വളരെ സിമ്പിളാണ്. അപ്പൊ അതിൽ കുടുംബം അതുമായിട്ടൊന്നൊരു കുലോ അതുമായിട്ടൊരു ബന്ധമില്ല. ഏത് കുടുംബത്തിൽ ജനിച്ചവനും അവന് ശുചിത്വം ഉണ്ടായിരിക്കണം, അത്ര ആവശ്യമുള്ളൂ. ശുചിത്വത്തിന് വേണ്ടി അത് ആ ശുചിത്വം എന്ന് പറഞ്ഞത് പുറമേയും ഉള്ളിലും ഈ രണ്ടും നമ്മൾ ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ വിഗ്രഹത്തെയും നമുക്ക് എവിടെയും പോവാം. അത് നമ്മൾ ആക്കണം. ഈ ശുചീകരണ പ്രക്രിയ സ്വീകരിക്കണം. ഹരിജൻ, ദൈവത്തിന്റെ മക്കൾ എന്നൊരു സാങ്കല്പിക നാമം കൊടുത്ത് അവരെ ശുദ്ധീകരിക്കാനായിരുന്നു ഗാന്ധിജിയുടെ ലക്ഷ്യം. അതിന്റെ ഫലമായി ക്ഷേത്രത്തിലെ ഉടമകളും ഗാന്ധിജിയുടെ അനുയായികളും തമ്മിൽ വലിയ വടംവലി നടന്നു. അങ്ങനെ വെറുതെ പേര് മാറ്റിക്കൊണ്ടൊന്നും കാര്യം നടക്കില്ല അല്ലെ. അവര് ശുചീകരിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഇപ്പൊ ഇന്ത്യ അമേരിക്ക ആണെന്ന് പറഞ്ഞാൽ നടക്കൂല അല്ലെ. അപ്പൊ അമേരിക്കനെ പോലെ ആവാനുള്ള കാര്യങ്ങൾ ചെയ്യണം. ചുരുക്കി പറഞ്ഞു നമ്മളെ ഭാഷയിൽ പറഞ്ഞു അല്ലെ.
അതിനുള്ള എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അമേരിക്കനെ പോലെ ആയി എന്ന് പറയാം. അപ്പൊ ഇതേപോലെ തന്നെ വെറുതെ നമ്മൾ പേര് മാറ്റി കഴിഞ്ഞാൽ ആ അവസ്ഥയിലേക്ക് നമ്മൾ എത്തില്ല. അപ്പൊ നമ്മൾ അതിനു വേണ്ടി പ്രയത്നിക്കണം. അതാണ് പറഞ്ഞ ആ സമയത്ത് അപ്പോൾ ഗാന്ധിയുടെ അനുയായികളും തമ്മിൽ വടംവലി നടന്നിരുന്നു. എന്തായാലും ഇന്നത്തെ നിയമം മതഗ്രന്ഥങ്ങളുടെ നിയമം തന്നെയാണ്. ശുചിയായി ആർക്കും ക്ഷേത്രത്തിൽ കടക്കാം എന്നുള്ള നിയമം. ശുചിയായിട്ട് ആർക്കും ക്ഷേത്രത്തിൽ കടക്കാം. വാസ്തവത്തിൽ അതാണ് സ്ഥിതി. വേണ്ട രീതിയിൽ ഉപദേശം സ്വീകരിച്ച് ചിട്ടയും ക്ഷേത്രാചാരങ്ങളും കർശനമായി പാലിക്കുന്നവർക്ക് ക്ഷേത്രത്തിൽ കടക്കാം, വിഗ്രഹം സ്പർശിക്കാം. അല്ലാതെ വഴിയെ പോകുന്നവർക്കാവില്ല. എല്ലാവർക്കും കയറി വിഗ്രഹത്തിൽ സ്പർശിക്കാനും 2 ദിവസം ഞാൻ ചെയ്ത് 3-ാം ദിവസം അതൊന്നും നടക്കില്ല. അതിന് അർത്ഥമില്ലാണ്ടാവും വരും. അതാണ് ആ ക്ഷേത്രത്തിന്റെ പ്രത്യേകത. എല്ലാവരും കയറി എന്തൊക്കെ ചെയ്തു പോന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇത് എന്തിനാണെന്ന് ചോദിക്കും അല്ലെ. അങ്ങനെയാണ് നമ്മളിപ്പോ നമ്മുടെ നാട്ടിലത്തെ കൂടുതൽ പല കാര്യങ്ങളും നമുക്കറിയാം. അങ്ങനെ കുറച്ച് ഡിഗ്രേഡ് ചെയ്ത് ലാസ്റ്റ് അത് ക്ലോസ് ചെയ്ത് കളയാം. അത് പറ്റില്ല. അത് രണ്ടും രണ്ടാണെന്ന് ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരാണ്. ക്ഷേത്രത്തിൽ കടക്കാം, വിഗ്രഹസ്പർശിക്കാം, അല്ലാതെ വഴിയെ പോകുന്നവർക്കാവില്ല. ആർക്കും കയറാനുള്ളതല്ലാതെ ഇപ്പറഞ്ഞ രീതിയിൽ ക്ഷേത്രത്തിൽ കടക്കാം, വിഗ്രഹം സ്പർശിക്കാം, ഭൗതിക പാപങ്ങളുടെ മാലിന്യങ്ങളിൽ മുക്തനാകും. അങ്ങനെ ക്ഷേത്രത്തിൽ കടന്ന് വിഗ്രഹത്തെ സ്പർശിക്കുന്നവർക്ക് സർവ്വഭീഷ്ടങ്ങളും കൈവരും. അപ്പൊ അങ്ങനെ രീതിയിൽ അത് നമ്മൾ ശുദ്ധീകരണം ഇന്ത്യാണല്ലോ എക്സ്റ്റേണല്ലോ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ക്ഷേത്രത്തിൽ കടക്കാം, വിഗ്രഹം ആരാധിക്കാം. തീർച്ചയായിട്ടും നമ്മൾ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യാം. പാരായണം ചെയ്തിട്ട് അതിൻ്റെ ഇതൊക്കെ കിട്ടും. ഇതൊക്കെ നമ്മൾ ചെയ്യണം. അല്ലാതെ നമ്മള് ഒരു എന്തെങ്കിലും വേണ്ടി എന്തിനോ വേണ്ടി ചെന്ന് കാണരുത്. അതുകൊണ്ട് ഒരു കാര്യമില്ല. അത് മറ്റുള്ളവർക്കും ബുദ്ധിമുട്ടാണ്, നമുക്കും ബുദ്ധിമുട്ടാണ്. അതാണ് പറയുന്നത്. പിന്നെ വിഗ്രഹ ദർശനം, ശ്രീകൃഷ്ണന്റെ വിഗ്രഹം ദർശിക്കുന്നതിനെ കീർത്തിക്കുന്ന ഒരു പ്രസ്ഥാനം വരാഹപുരാണം. വരാഹപുരാണത്തിൽ അപ്പൊ എത്ര പുരാണങ്ങൾ ഇപ്പൊ തന്നെ നമ്മൾ ശ്രദ്ധിച്ചു, എത്ര പുരാണങ്ങളാണ് ടച്ച് ചെയ്ത് പോണത്. വരാഹപുരാണത്തിൽ ഉണ്ട്. ഒരു ഭക്തൻ പറയുന്നു, വസുന്ധരെ വൃന്ദാവനത്തിൽ വെച്ച് ഗോവിന്ദന്റെ വിഗ്രഹം ദർശിക്കുന്നവൻ യജമാന്റെ കോടതി കയറേണ്ടി വരില്ല. ഏറ്റവും ഉന്നതമായ ലോകങ്ങളിൽ, അതായത് ദേവന്മാരുടെ ലോകത്ത് അയാൾക്ക് പ്രവേശനം ലഭിക്കുകയും ചെയ്യും. അപ്പൊ വിഗ്രഹ ദർശനം, നമ്മൾ വിഗ്രഹത്തിനെ ദർശിക്കണം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വിഗ്രഹത്തെ ദർശനം ശരിക്കും ഭഗവാൻ തന്നെയാണ് നിൽക്കുന്നത്. ആ അവസ്ഥ നമുക്ക് മനസ്സിലാക്കുന്നത് മാത്രമേ ഉള്ളൂ. വൃന്ദാവനത്തിലെ ഗോവിന്ദ വിഗ്രഹം ദർശിച്ചാൽ മാത്രം മതി ഒരാൾക്ക് ധാർമ്മിക ജീവിതത്തിന്റെ ഉന്നത ശ്രേണിയിൽ ഉയരാം. അപ്പൊ അത്രയാണ് ആ വിഗ്രഹത്തിന്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത്. ആരതിയും ദർശനവും ഉത്സവാഘോഷങ്ങളും, നമുക്കറിയാം ആരതിയും ദർശനങ്ങളും പിന്നെ ഉത്സവാഘോഷങ്ങളും. വിഗ്രഹത്തിന് ആരതി ഒഴിയുന്നതിനെ കാണുന്നത് തന്നെ ബലത്തെ കുറിച്ച് സ്കന്ദ പുരാണത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ആരതി ഒഴിയുക അല്ലെ ഭഗവാന്. അപ്പൊ അത് കാണുന്നത് തന്നെ എത്ര പുണ്യമാണെന്ന് സ്കന്ദ പുരാണത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആരതി നടക്കുമ്പോൾ ഭഗവാന്റെ മുഖം കാണുന്നവന് സഹസ്രാബ്ദങ്ങളായി ചെയ്തു കൂട്ടിയിട്ടുള്ള പാപകർമ്മങ്ങളുടെ ബലം അതോടെ തീരും. ബ്രഹ്മഹത്യ പോലും അതോടെ നശിക്കും. അത്രയാണ് ആ സ്കന്ദ പുരാണത്തിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞു. നമ്മള് അത്രയും ജന്മജന്മ അതല്ലേ സഹസ്രാബ്ദങ്ങളായിട്ട് ചെയ്തിട്ടായിട്ട് പാപബലങ്ങളൊക്കെ മാറുന്ന പറഞ്ഞു. അത്ര ഇമ്പോർട്ടൻസ് ആണ് ഭഗവാൻ ആരതി ഒഴിയെന്ന് കാണുന്നത് തന്നെ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൃഷ്ണന്റെ ജന്മദിനം, ശ്രീരാമ ജയന്തി, പ്രമുഖ വൈഷ്ണവരുടെ ജന്മദിനം, ദണ്ഡലയാത്ര, ദോലയാത്ര തുടങ്ങി പലതരം ശിഷ്ടാചാരങ്ങൾ നാം പാലിക്കേണ്ടതുണ്ട്. ഇത്തരം എല്ലാ മേഖലയിലും ഭഗവാന്റെ രഥം എഴുന്നള്ളിക്കും. അപ്പൊ നമുക്കറിയാം ഇങ്ങനത്തെ ആഘോഷങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ എന്തായാലും അതിലൊക്കെ പങ്കെടുത്തിരിക്കണം. ബഹുജനങ്ങൾക്ക് ഭഗവാനെ ദർശിക്കാൻ വേണ്ടി ഈ രഥം നഗരത്തിലെ മിക്ക വീതിയിൽ കൂടെ ഘോഷയാത്രയെ കടന്നുപോകും. ഇങ്ങനെയുള്ള ഒരു ചടങ്ങ് വെറും ജിജ്ഞാസ മൂലം രഥത്തെ എഴുന്നള്ളിയിരിക്കുന്ന ഭഗവാൻ ഒരു നോക്കൽ കാണാൻ ഭാഗ്യം ശ്രദ്ധിക്കുന്ന ചണ്ടാളൻ, പട്ടിയിറച്ചി തിന്നുന്നവൻ പോലും വിഷ്ണുവിന്റെ ചങ്ങാതിയെ കണക്കാക്കപ്പെടുന്ന ഭവിഷ്യപുരാണം പറയുന്നു. അപ്പൊ എന്താണ്, ഭഗവാന്റെ രഥത്തിൽ ഭഗവാനെ ദർശിക്കുന്നവൻ തന്നെ ഭഗവാന്റെ ചങ്ങാതിയായി മാറുന്ന പറഞ്ഞു. അപ്പൊ അത്രയാണ് ഭഗവാന്റെ രഥത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കും. നമ്മൾ രഥയാത്ര ഒക്കെ നമുക്കറിയാം. ഹരേ കൃഷ്ണ. ഇത്തരം പറഞ്ഞതിൽ കഴിഞ്ഞു. 8-ാമത്തെ 9-ാമത്തെ ഇത്തരം പറഞ്ഞതിൽ സംശയം ഉണ്ടാ? ഹരേ കൃഷ്ണ.